Hi everybody, ellavarkkum alternating current and circuits enna chapter-inte rendamathe bhagathekku swagatham. Innathe class-il nammal kaananayittu pogunnathu resonance in LCR circuit, adhu quality factor of a circuit allengil Q factor, power in an LCR series circuit, LC oscillations, adhu pole transformers. ഈ അഞ്ച് കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. നേരിട്ട് നമുക്ക് ക്ലാസ്സിലേക്ക് പ്രവേശിക്കാം. റെസൊണൻസ് ഇൻ എൽ സി ആർ സീരീസ് സർക്യൂട്ട് എന്താണെന്നാണ് നമ്മൾ കാണുന്നത്. ഇപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എൽ സി ആർ സർക്യൂട്ടിനെ കുറിച്ച് നമ്മൾ കണ്ടിരുന്നു. അപ്പൊ ആ സർക്യൂട്ടിന്റെ ഇംപെഡൻസ് എന്ന് പറഞ്ഞാൽ ടോട്ടൽ ഇഫക്റ്റീവ് റെസിസ്റ്റൻസ് ഓഫേർഡ് ബൈ എ സർക്യൂട്ട്, അതായത് സർക്യൂട്ടിൽ ഏതൊക്കെ എലമെന്റുകൾ ഉണ്ടോ, ഇൻഡക്ടർ, റെസിസ്റ്റർ, കപ്പാസിറ്റർ, ഏതൊക്കെ എലമെന്റുകൾ ഉണ്ടോ ആ ഓരോ എലമെന്റും പ്രയോഗിക്കുന്ന ടോട്ടൽ റെസിസ്റ്റൻസ്, അതിനെയാണ് നമ്മൾ ആ സർക്യൂട്ടിന്റെ ഇംപിഡൻസ് എന്ന് പറയുന്നത്. അതായത് സം ഓഫ് ഓമിക് റെസിസ്റ്റൻസ്, ഇൻഡക്റ്റീവ് റിയാക്ടൻസ് ആൻഡ് കപ്പാസിറ്റീവ് റിയാക്ടൻസ്. അപ്പൊ ഇതിന്റെ വെക്റ്റർ സമ്മായിരിക്കും ആ സർക്യൂട്ടിന്റെ ഇംപിഡൻസ് എന്ന് പറയുന്നത്. ഒരു സി ആർ സർക്യൂട്ടിൽ ഒരു പ്രത്യേക കേസിൽ, അതായത് ഇൻഡക്റ്റീവ് റിയാക്ടൻസും കപ്പാസിറ്റീവ് റിയാക്ടൻസും തുല്യമായിട്ട് വരുന്നു എന്ന് കരുതുക. ഇപ്പൊ ഇൻഡക്റ്റീവ് റിയാക്ടൻസ് എന്ന് പറയുന്നത് നമ്മൾ കണ്ടു റെസിസ്റ്റൻസ് ഓഫേർഡ് ബൈ ദ ഇൻഡക്റ്റൻസ് കോയിൽ, എക്സ് എൽ ആണ് അതിന്റെ വാല്യൂ. അതായത് എക്സ് എൽ എന്ന് പറയുന്നത് ഒമേഗ ഇൻടു എൽ അല്ലെങ്കിൽ 2πfL ആണ് ഇൻഡക്റ്റീവ് റിയാക്ടൻസിന്റെ ഇക്വേഷൻ എന്ന് നമ്മൾ കണ്ടതാണ്. അതുപോലെ കപ്പാസിറ്റീവ് റിയാക്ടൻസ്, കപ്പാസിറ്റീവ് റിയാക്ടൻസ് എന്ന് പറഞ്ഞാൽ റെസിസ്റ്റൻസ് ഓഫേർഡ് ബൈ ദ കപ്പാസിറ്റർ ആണ് ടു ദ ഫ്ലോ ഓഫ് എ സി ത്രൂ ഇറ്റ്. ഈ ഇൻഡക്റ്റീവ് റിയാക്ടൻസും കപ്പാസിറ്റീവ് റിയാക്ടൻസും തുല്യമായിട്ട് വരുന്നു. അതായത് എക്സ് എൽ ഈസ് ഈക്വൽ ടു എക്സി വരുന്ന കേസിൽ വേറൊരു രീതിയിൽ പറഞ്ഞാൽ ഒമേഗ എൽ ഈസ് ഈക്വൽ ടു 1πωc ആയിട്ട് വരുന്ന കേസിൽ ഈ സർക്യൂട്ടിന്റെ ടോട്ടൽ ഇംപിഡൻസ് എന്ന് പറയുന്നത്, ഇംപിഡൻസിന്റെ ഇക്വേഷൻ നമുക്കറിയാം റൂട്ട് ഓഫ് ആർ സ്ക്വയർ പ്ലസ് ഒമേഗ എൽ മൈനസ് 1πωc ഹോൾ സ്ക്വയർ ആണ് ഇംപിഡൻസ് ഓഫ് ദ സർക്യൂട്ട് എന്ന് പറയുന്നത്. ഇതിൽ ഇൻഡക്റ്റീവ് റിയാക്ടൻസും കപ്പാസിറ്റീവ് റിയാക്ടൻസും തുല്യമായിട്ട് വരുമ്പോൾ ഒമേഗ എൽ ഈസ് ഈക്വൽ ടു 1πωc ആയിട്ട് വരുന്നു. അപ്പോൾ ആ ഇസഡന്റെ ഇക്വേഷൻ എന്ന് പറയുന്നത് റൂട്ട് ഓഫ് ആർ സ്ക്വയർ ആയിട്ട് ചുരുങ്ങുന്നു. അതായത് ഇംപിഡൻസ് എന്ന് പറയുന്നത് മിനിമം ആകുന്നു. ദാറ്റ് മീൻസ് ദാറ്റ് ഈസ് ഈക്വൽ ടു ഓമിക് റെസിസ്റ്റൻസ്, അതിലെ ആറിന്റെ റെസിസ്റ്ററിന്റെ ഓമിക് റെസിസ്റ്റൻസിന് തുല്യമായിട്ട് വരുന്നു. ഇത് ആ സർക്യൂട്ടിന് വരാവുന്നതിന്റെ പരമാവധി മിനിമം ഇംപിഡൻസ് ആണ്. ഈ മിനിമം ഇംപിഡൻസ് വരുന്നു എപ്പോൾ ആ സർക്യൂട്ടിലെ ഇൻഡക്റ്റീവ് റിയാക്ടൻസും കപ്പാസിറ്റീവ് റിയാക്ടൻസും തുല്യമായിട്ട് വരുമ്പോൾ. ഇതൊരു പർട്ടിക്കുലർ ഫ്രീക്വൻസിയിൽ മാത്രമേ ഇത് സാറ്റിസ്ഫൈ ചെയ്യപ്പെടുള്ളൂ, ഈ കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്യപ്പെടുത്തുള്ളൂ. അപ്പൊ ആ ഫ്രീക്വൻസിനെ നമ്മൾ റെസൊണന്റ് ഫ്രീക്വൻസി എന്ന് പറയുന്നു. ഈ ഫിനോമിനനെ നമ്മൾ റെസൊണൻസ് എന്നും പറയുകയും ചെയ്യും. അതായത് റെസൊണൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എൽ സി ആർ സർക്യൂട്ടിലെ ഇൻഡക്റ്റീവ് റിയാക്ടൻസും കപ്പാസിറ്റീവ് റിയാക്ടൻസും തുല്യമായിട്ട് വരുമ്പോൾ ആ സർക്യൂട്ടിന്റെ ഇംപിഡൻസ് മിനിമം ആവുകയും അതുവഴി ആ സർക്യൂട്ടിലൂടെ മാക്സിമം കറണ്ട് ഫ്ലോ ചെയ്യുകയും ചെയ്യും. ആ ഫിനോമിനനാണ് നമ്മൾ റെസൊണൻസ് ഓഫ് എൽ സി ആർ സർക്യൂട്ട് എന്ന് പറയുന്നത്. ഇംപിഡൻസ് ഓഫേർഡ് ബൈ ദ സർക്യൂട്ട് ഈസ് മിനിമം വെൻ ദ ഇൻഡക്റ്റീവ് റിയാക്ടൻസ് ആൻഡ് കപ്പാസിറ്റീവ് റിയാക്ടൻസ് ക്യാൻസൽസ് ഈച്ച് അതർ ആൻഡ് ഹെൻസ് മാക്സിമം കറന്റ് വിൽ ബി ഫ്ലോയിങ് ത്രൂ ദ സർക്യൂട്ട്. ദിസ് കണ്ടീഷൻ ഈസ് കോൾഡ് റെസൊണന്റ് കണ്ടീഷൻ ഓഫ് എൽ സി ആർ സർക്യൂട്ട് ആൻഡ് ഫ്രീക്വൻസി ഈസ് കോൾഡ് റെസൊണന്റ് ഫ്രീക്വൻസി. അതായത് ഇത് സംഭവിക്കുന്ന ആ ഫ്രീക്വൻസിനെയാണ് നമ്മൾ റെസൊണന്റ് ഫ്രീക്വൻസി എന്ന് വിളിക്കുന്നത്, മാക്സിമം കറന്റ് ഒഴുകുന്ന ആ ഫ്രീക്വൻസിനെ. അപ്പൊ റെസൊണൻസിന്റെ ഒരു നിർവചനമായിട്ട് നമുക്ക് ഇങ്ങനെ പറയാനായിട്ട് സാധിക്കും, വെൻ ദ ഇൻഡക്റ്റീവ് റിയാക്ടൻസ് ബിക്കംസ് ഈക്വൽ ടു ദ കപ്പാസിറ്റീവ് റിയാക്ടൻസ് ഓഫ് എ സർക്യൂട്ട്, ഹിയർ സേ എൽ സി ആർ സർക്യൂട്ട്, ദ ഇംപിഡൻസ് ഓഫ് ദ സർക്യൂട്ട് ബിക്കം മിനിമം, ദാറ്റ് മീൻസ് ദാറ്റ് ഈസ് ഈക്വൽ ടു ദ ഓമിക് റെസിസ്റ്റൻസ് ആൻഡ് ഹെൻസ് മാക്സിമം കറണ്ട് വിൽ ബി ഫ്ലോയിങ് ത്രൂ ദ സർക്യൂട്ട്. ദിസ് ഫിനോമിനൻ ഈസ് കോൾഡ് റെസൊണൻസ് ഓഫ് ആൻ എൽ സി ആർ സർക്യൂട്ട് ആൻഡ് the particular frequency at which this resonance takes place is called resonant frequency. ഇപ്പൊ resonant frequency എന്ന് പറയുമ്പോൾ നമുക്ക് അത് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. ഇപ്പൊ ഒമേഗ ആർ എന്ന് വിളിക്കുന്നത് ആംഗുലർ റെസൊണന്റ് ഫ്രീക്വൻസി ആണെന്ന് കരുതുക. അതൊരു പർട്ടിക്കുലർ ഫ്രീക്വൻസിയിൽ മാത്രമേ ഉള്ളൂ. ഒമേഗ ആർ ഇൻറ്റു എൽ ഈസ് ഈക്വൽ ടു 1πωc ഇക്വേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഒമേഗ ആർ എന്ന് പറയുന്നത് 1√LC ആയിട്ട് നമുക്ക് എഴുതാനായിട്ട് സാധിക്കും. അപ്പൊ അതാണ് ആംഗുലർ റെസൊണന്റ് ഫ്രീക്വൻസി ഒമേഗ ആർ എന്ന് വിളിക്കുന്നത്. ഇപ്പൊ ലീനിയർ ഫ്രീക്വൻസി ആയിട്ട് മാറണമെങ്കിൽ 1/2π റൂട്ട് എൽ സി എന്ന് പറയുന്നതാണ് ലീനിയർ റെസൊണന്റ് ഫ്രീക്വൻസി. അപ്പോൾ എൽ സി ആർ സർക്യൂട്ടിലെ റെസൊണന്റ് ഫ്രീക്വൻസിയുടെ ഇക്വേഷൻ എന്ന് പറയുന്നത് ശ്രദ്ധിക്കുക 1/2π റൂട്ട് എൽ സി ആയിരിക്കും. അപ്പൊ അതിനകത്ത് എൽ എന്ന് പറയുന്നത്
സെൽഫ് ഇൻഡക്ടൻസ് ഓഫ് ദ ഇൻഡക്ടർ, സി എന്ന് പറയുന്നത് കപ്പാസിറ്റർ, കപ്പാസിറ്ററിന്റെ കപ്പാസിറ്റി. ഇതിനകത്ത് റെസിസ്റ്റൻസ് ഇതിനകത്ത് ബന്ധപ്പെടുന്നില്ല എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പൊ ഇതാണ് റെസൊണൻസും റെസൊണന്റ് ഫ്രീക്വൻസിയും, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ് ആണ്, പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. അപ്പൊ ഇവിടെ ഒരു ഗ്രാഫ് വരച്ച് കാണിച്ചിരിക്കുന്നത് ശ്രദ്ധിക്കുക. അപ്പൊ ഇവിടെ ഗ്രാഫില് എക്സ് ആക്സിസില് ഫ്രീക്വൻസി, ആംഗുലർ ഫ്രീക്വൻസി ആയാലും ലീനിയർ ഫ്രീക്വൻസി ആയാലും കുഴപ്പമില്ല, ഇവിടെ ആംഗുലർ ഫ്രീക്വൻസി എടുത്തിരിക്കുന്നു. അതുപോലെ വൈ ആക്സിസില് കറണ്ട് എടുത്തിരിക്കുന്നു. അപ്പൊ ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാനായിട്ട് പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു പർട്ടിക്കുലർ ഫ്രീക്വൻസിയിൽ കറണ്ട് മാക്സിമം ആകുന്നു. അപ്പൊ മാക്സിമം ആകുന്നു എന്ന് പറഞ്ഞാൽ റെസൊണൻസ് സംഭവിക്കുന്ന ഫ്രീക്വൻസിയിലാണ്. ഒമേഗ ആർ എന്ന് പറയുന്ന റെസൊണന്റ് ഫ്രീക്വൻസിയിൽ കറണ്ട് മാക്സിമം ആകുന്നു. ആ ഫ്രീക്വൻസിയേക്കാൾ കൂടിയാലും കുറഞ്ഞാലും കറണ്ട് ഡിക്രീസ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പൊ അത് ഫ്രീക്വൻസി റെസ്പോൺസ് കർവ് എന്നാണ് അതിനെ വിളിക്കുക. അതായത് ഫ്രീക്വൻസിയും കറണ്ടും തമ്മിൽ പ്ലോട്ട് ചെയ്തിട്ടുള്ള ഗ്രാഫ്. അപ്പൊ അതിനെ നമ്മൾ ഫ്രീക്വൻസി റെസ്പോൺസ് കർവ് എന്ന് വിളിക്കുന്നു. അപ്പൊ അത് രണ്ട് മൂന്ന് തരത്തിലുള്ള കർവുകൾ അവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പൊ അതിൽ ഒരു കർവ് വളരെ പീക്ക് ഷാർപ്പായിട്ടുള്ള കർവാണ്. അപ്പൊ ഷാർപ്പായിട്ടുള്ള കർവ് എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് നമ്മൾ അർത്ഥമാക്കുന്നത് ആ ഒരു പർട്ടിക്കുലർ ഫ്രീക്വൻസിയിലുള്ളതിനെ മാത്രം കടത്തിവിടുന്നു, റെസൊണന്റ് ഫ്രീക്വൻസിയിലുള്ള ആ ഒരു കറണ്ടിനെ മാത്രം ആ സർക്യൂട്ട് കടത്തിവിടുന്നു. ആ ഫ്രീക്വൻസിയേക്കാൾ കൂടുതലുള്ള ഫ്രീക്വൻസിയിലുള്ളതോ അല്ലെങ്കിൽ കുറവുള്ള ഫ്രീക്വൻസിയിലുള്ള കറണ്ടിനെ ആ സർക്യൂട്ട് തടയും, കടത്തിവിടത്തില്ല. അപ്പൊ അതാണ് സർക്യൂട്ടിന്റെ ഷാർപ്നെസ് അല്ലെങ്കിൽ ക്വാളിറ്റി ഫാക്ടർ കൊണ്ട് ഉദ്ദേശിക്കുക. അപ്പോൾ റെസൊണന്റ് കർവിൽ നിന്ന് നമുക്ക് അതിന്റെ ക്വാളിറ്റി ഫാക്ടർ എന്താണെന്നുള്ളത് നമുക്ക് നോക്കാനായിട്ട് നോക്കാം. ഇപ്പൊ നമ്മൾ കണ്ടു റെസൊണന്റ് ഫ്രീക്വൻസിയിൽ ഒമേഗ ആർ എന്ന് പറയുന്ന ഫ്രീക്വൻസിയിൽ കറണ്ട് മാക്സിമം ആണ്, മാക്സിമം കറണ്ട്. ശ്രദ്ധിക്കുക, അവിടെ നിന്ന് ഞാൻ പറഞ്ഞു ആ ഫ്രീക്വൻസിയേക്കാൾ കൂടിയാലും കുറഞ്ഞാലും കറണ്ട് കുറയുന്നു. ഇപ്പൊ ഇതിന്റെ മാക്സിമം കറണ്ട് ആകുമ്പോൾ പവർ മാക്സിമം ആകും. പവറിന്റെ ഇക്വേഷൻ എന്ന് പറഞ്ഞാൽ ഐ മാക്സിമം സ്ക്വയർ ഇൻറ്റു ആർ എന്ന് പറയുന്നതാണ് മാക്സിമം പവർ. അപ്പൊ ആ മാക്സിമം പവറിന്റെ പകുതി പവർ, ഹാഫ് പവർ, ഹാഫ് പവറിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള കറണ്ട് എന്ന് പറയുന്നത് ഐ സീറോ ബൈ റൂട്ട് ടു ആയിരിക്കും, ആർ എം എസ് കറണ്ട് ആയിരിക്കും. അപ്പൊ ആർ എം എസ് കറണ്ടിന്റെ വാല്യൂ ശ്രദ്ധിക്കുക, അതായത് 70.7 ഓഫ് ദ മാക്സിമം കറണ്ട്, പീക്ക് റെസൊണന്റ് കറണ്ടിന്റെ 70.7% കറണ്ട് കറസ്പോണ്ടിങ് ആയിട്ടുള്ള രണ്ട് പോയിന്റുകൾ അവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പൊ ഒമേഗ ആർ പ്ലസ് ഡെൽറ്റ ഒമേഗ എന്ന് പറയുന്ന ഒരു ഫ്രീക്വൻസിയും അതുപോലെ ഒമേഗ ആർ മൈനസ് ഡെൽറ്റ ഒമേഗ എന്ന് പറയുന്ന മറ്റൊരു ഫ്രീക്വൻസിയും, ഒന്ന് ഈ രണ്ട് ഫ്രീക്വൻസികളും മാക്സിമം പവറിന്റെ പകുതി പവർ, ഹാഫ് പവറിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഫ്രീക്വൻസികളാണ്. മാക്സിമം പവർ എന്ന് പറയുന്നത് റെസൊണൻസിലാണ് സംഭവിക്കുക. ഐ സീറോ സ്ക്വയർ ആർ ആണ് മാക്സിമം പവർ. അതിന്റെ പകുതി എന്ന് പറയുമ്പോൾ ഐ സീറോ സ്ക്വയർ ആർ ബൈ ടു എന്ന് പറഞ്ഞാൽ അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള കറണ്ട് എന്ന് പറയുന്നത് ഐ സീറോ ബൈ റൂട്ട് ടു, അതായത് ആർ എം എസ് കറണ്ടിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ളതാണ് ഹാഫ് പവർ തരിക. അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഫ്രീക്വൻസികളാണ് ഒമേഗ ആർ പ്ലസ് ഡെൽറ്റ ഒമേഗ എന്ന് പറയുന്നത്. അതിനെ നമ്മൾ അപ്പർ സൈഡ് ബാൻഡ് ഫ്രീക്വൻസി എന്ന് വിളിക്കും, യു എസ് ബി അപ്പർ സൈഡ് ബാൻഡ് ഫ്രീക്വൻസി. അവരുടെ ഒമേഗ ആർ മൈനസ് ഡെൽറ്റ ഒമേഗ എന്ന് പറയുന്നത് ലോവർ സൈഡ് ബാൻഡ് ഫ്രീക്വൻസി എന്ന് വിളിക്കും. ഈ അപ്പർ സൈഡ് ബാൻഡ് ഫ്രീക്വൻസിയും ലോവർ സൈഡ് ബാൻഡ് ഫ്രീക്വൻസിയും ഹാഫ് പവറിന്, മാക്സിമം പവറിന്റെ പകുതി പവറിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഫ്രീക്വൻസികളാണ്. അപ്പൊ ആ രണ്ട് ഫ്രീക്വൻസികൾ, അതായത് അപ്പർ സൈഡ് ബാൻഡ് ഫ്രീക്വൻസിയും ലോവർ സൈഡ് ബാൻഡ് ഫ്രീക്വൻസിയും തമ്മിലുള്ള ഡിഫറൻസ് ഒമേഗ ആർ പ്ലസ് ഡെൽറ്റ ഒമേഗ മൈനസ് ഒമേഗ ആർ മൈനസ് ഡെൽറ്റ ഒമേഗ എന്ന് പറഞ്ഞാൽ ഒമേഗ ആർ ക്യാൻസൽ ചെയ്ത് പോകുന്നു. അപ്പൊ ഡെൽറ്റ ഒമേഗ മൈനസ് മൈനസ് ഡെൽറ്റ ഒമേഗ എന്ന് പറഞ്ഞാൽ 2 ഡെൽറ്റ ഒമേഗ എന്ന് പറയുന്നത് നമുക്ക് കിട്ടുന്നു. അതാണ് ബാൻഡ് വിഡ്ത് എന്ന് പറയുന്നത്. അതായത് അപ്പർ സൈഡ് ബാൻഡ് ഫ്രീക്വൻസിയിൽ നിന്നും ലോവർ സൈഡ് ബാൻഡ് ഫ്രീക്വൻസി കുറച്ചാൽ ആ ഒരു ഫ്രീക്വൻസി റേഞ്ചിനെയാണ് നമ്മൾ ബാൻഡ് വിഡ്ത് ഓഫ് സർക്യൂട്ട് എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ബാൻഡ് വിഡ്ത് എന്ന് പറഞ്ഞാൽ 2 ഇൻറ്റു ഡെൽറ്റ ഒമേഗയാണ്. അപ്പോ ബാൻഡ് വിഡ്ത് ഏറ്റവും കുറവുള്ളത് ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ ആ ഏറ്റവും പീക്കായിട്ടുള്ള കർവിനാണ് ബാൻഡ് വിഡ്ത് ഏറ്റവും കുറവുള്ളത്. അതിന് തൊട്ട് താഴെ കാണുന്നതിന് ബാൻഡ് വിഡ്ത് കുറച്ചുകൂടെ കൂടുതലാണ്. ഏറ്റവും താഴെ കാണുന്ന കർവിന് ബാൻഡ് വിഡ്ത് കൂടുതലായിരിക്കും എന്ന് പറഞ്ഞാൽ അത് ഫ്ലാറ്റൻ ചെയ്ത് പോകുന്നു, ഷാർപ്നെസ് അവിടെ കുറഞ്ഞു കുറഞ്ഞു വരുവാണ്. അപ്പൊ ഈ ക്വാളിറ്റി ഫാക്ടർ എന്ന് പറഞ്ഞാൽ ഈ സർക്യൂട്ടിന്റെ ഷാർപ്നെസ്സിനെ കാണിക്കുന്ന ഒരു പാരാമീറ്റർ ആണ്. അപ്പൊ ക്വാളിറ്റി ഫാക്ടർ അല്ലെങ്കിൽ ക്യൂ ഫാക്ടർ ഈസ് ഡിഫൈൻഡ് ആസ് എ റേഷ്യോ ഓഫ് റെസൊണന്റ് ഫ്രീക്വൻസി ടു ബാൻഡ് വിഡ്ത്. ഇപ്പൊ റെസൊണന്റ് ഫ്രീക്വൻസി എന്ന് പറയുന്നത് ഇപ്പൊ ഇവിടെ ഒമേഗ ആർ ആയിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പൊ ഒമേഗ ആറിനെ 2 ഡെൽറ്റ ഒമേഗ കൊണ്ട് ഡിവൈഡ് ചെയ്യുക. 2 ഇൻറ്റു ഡെൽറ്റ ഒമേഗ എന്ന് പറയുന്നത് ഇപ്പൊ നമ്മൾ പറഞ്ഞു ബാൻഡ് വിഡ്ത്താണ്.
അപ്പോൾ റേഷ്യോ ഓഫ് റെസൊണന്റ് ഫ്രീക്വൻസി ടു ദ ബാൻഡ്വിഡ്ത്ത് എന്ന് പറയുന്നതാണ് സർക്യൂട്ടിന്റെ ക്വാളിറ്റി ഫാക്ടർ. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ബാൻഡ്വിഡ്ത്ത് കുറഞ്ഞാൽ ക്വാളിറ്റി ഫാക്ടർ കൂടുതലായിരിക്കും. ക്വാളിറ്റി ഫാക്ടർ ഇസ് ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ടു ബാൻഡ്വിഡ്ത്ത് എന്നുള്ളതാണ്. ഇതിന് മറ്റൊരു ഡെഫിനേഷൻ കൂടി നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. ഇറ്റ് ക്യാൻ ഓൾസോ ബി ഡിഫൈൻഡ് ആസ് ദ റേഷ്യോ ഓഫ് പൊട്ടൻഷ്യൽ ഡ്രോപ്പ് അക്രോസ് ഐദർ ഇൻഡക്റ്റൻസ് കോയിൽ ഓർ കപ്പാസിറ്റൻസ് ടു ദ പൊട്ടൻഷ്യൽ ഡ്രോപ്പ് അക്രോസ് ദ റെസിസ്റ്റർ അറ്റ് റെസൊണൻസ്. ഇപ്പൊ റെസൊണൻസിൽ ഇൻഡക്ടറിന് അക്രോസ് ആയിട്ടുള്ള വോൾട്ടേജോ അതല്ലെങ്കിൽ കപ്പാസിറ്ററിന് അക്രോസ് ആയിട്ടുള്ള വോൾട്ടേജിനെയോ റെസിസ്റ്ററിന് അക്രോസ് ആയിട്ടുള്ള വോൾട്ടേജ് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ ആ റേഷ്യോയ്ക്ക് പറയുന്ന പേരാണ് ക്വാളിറ്റി ഫാക്ടർ എന്ന് പറയുന്നത്. അതായത് ക്വാളിറ്റി ഫാക്ടർ ക്യൂ ഇസ് ഈക്വൽ ടു വി എൽ ബൈ വി ആർ എന്ന് പറയാനായിട്ട് സാധിക്കും. വേർ വി എൽ ഇസ് എ വോൾട്ടേജ് അല്ലെങ്കിൽ പൊട്ടൻഷ്യൽ ഡ്രോപ്പ് അക്രോസ് ഇൻഡക്ടർ, വി ആർ ഇസ് എ പൊട്ടൻഷ്യൽ ഡ്രോപ്പ് അക്രോസ് റെസിസ്റ്റർ. അതല്ലെങ്കിൽ വി സി ബൈ വി ആർ എന്ന് എഴുതാനായിട്ട് സാധിക്കും. കാരണം അറ്റ് റെസൊണൻസിൽ വി എല്ലും വി സിയും തുല്യമായിരിക്കും, എങ്കിലേ ഒമേഗ എല്ലും വൺ ബൈ ഒമേഗ സിയും ഈക്വൽ ആയിട്ട് വരത്തുള്ളൂ. ഇപ്പൊ ക്വാളിറ്റി ഫാക്ടർ എന്ന് പറഞ്ഞാൽ അതിന്റെ ഇക്വേഷൻ എന്ന് പറയുന്നത് നമുക്ക് ഒന്നെങ്കിൽ നമുക്ക് ഒമേഗ ആർ എൽ ബൈ ആർ എന്ന് എഴുതാം, അതല്ലെങ്കിൽ വൺ ബൈ ഒമേഗ സി ആർ എന്ന് എഴുതാം ക്വാളിറ്റി ഫാക്ടറിന്റെ ഇക്വേഷൻ. കാരണം വി എൽ എന്ന് പറഞ്ഞാൽ ഐ ഇൻറ്റു ഒമേഗ എൽ ആണ്, വി ആർ എന്ന് പറഞ്ഞാൽ ഐ ഇൻറ്റു ആർ ആണ്, പൈ ക്യാൻസൽ ചെയ്ത് പോയിക്കോളും. അതുകൊണ്ട് നമുക്ക് ക്വാളിറ്റി ഫാക്ടർ എന്ന് പറയുന്നത് ഒമേഗ ആർ എൽ ബൈ ആർ എന്ന് എഴുതാം, അതല്ലെങ്കിൽ വൺ ബൈ ഒമേഗ ആർ സി ആർ എന്ന് എഴുതാനായിട്ട് സാധിക്കും. അപ്പൊ അത് ക്വാളിറ്റി ഫാക്ടറിന്റെ ഇക്വേഷനാണ്. അപ്പൊ ഈ രണ്ട് ഇക്വേഷൻ രണ്ട് നമ്മൾ ആദ്യം കണ്ട ഇക്വേഷൻ മൂന്ന് ഇക്വേഷൻസ് ഉണ്ട് ക്വാളിറ്റി ഫാക്ടറിന്റെ. ആ ഇക്വേഷൻസ് ഓർത്തിരിക്കുക, പ്രൂവുകളോ ഒക്കെ ചെയ്യാനായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പൊ ക്വാളിറ്റി ഫാക്ടറിന്റെ ഇക്വേഷൻ രണ്ട് ഡെഫിനേഷൻസ് നമ്മൾ പറയുന്നുണ്ട്. ഒന്ന് ഒമേഗ ആർ ബൈ ടു ഡെൽറ്റ ഒമേഗ എന്ന് എഴുതാം. അത് ആംഗുലർ ഫ്രീക്വൻസിയുടെ ടൈമിലാണ്. ലീനിയർ ഫ്രീക്വൻസിയുടെ ടൈമിൽ വേണമെങ്കിൽ അതിനെ നമ്മൾ കൺവേർട്ട് ചെയ്ത് എഴുതാനായിട്ട് സാധിക്കും. ലീനിയർ ഫ്രീക്വൻസിയുടെ ടൈമിലേക്ക് നമ്മൾ മാറ്റുകയാണെന്നുണ്ടെങ്കിൽ എഫ് ആർ ഡിവൈഡ് ബൈ ടു ഇൻഡു ഡെൽറ്റ എഫ് എന്ന് എഴുതും. ബാൻഡ്വിഡ്ത്തോടെ നമ്മൾ ലീനിയർ ഫ്രീക്വൻസിയുടെ ടൈമിലേക്ക് അതിനെ മാറ്റുകയും ചെയ്യണം. അപ്പം മുകളിലും താഴെയും ടു പൈ കൊണ്ട് ഡിവൈഡ് ചെയ്ത് വെച്ചാൽ മതി. അപ്പം അത് ക്യാൻസൽ ചെയ്ത് പോവുകയും ചെയ്യും. അപ്പം അങ്ങനെ നമുക്ക് ഒരു ഡെഫിനേഷൻ എഴുതാം. രണ്ടാമത്തേത് എന്ന് പറഞ്ഞാൽ റേഷ്യോ ഓഫ് ഐദർ പൊട്ടൻഷ്യൽ ഡ്രോപ്പ് അക്രോസ് ഇൻഡക്ടർ ഓർ കപ്പാസിറ്റർ ടു ദ പൊട്ടൻഷ്യൽ ഡ്രോപ്പ് അക്രോസ് റെസിസ്റ്റർ എന്ന് നമുക്ക് എഴുതാനായിട്ട് സാധിക്കും. അപ്പോൾ ഓർത്തിരിക്കേണ്ട കാര്യം ഇതാണ്, ഷാർപ്പായിട്ടുള്ള ഒരു സർക്യൂട്ട് ആണെങ്കിൽ, ക്വാളിറ്റി കൂടിയ സർക്യൂട്ട് ആണെങ്കിൽ അത് റെസൊണന്റ് ഫ്രീക്വൻസിനെ മാത്രമാണ് അത് കടത്തിവിടുക. അതായത് പല ഫ്രീക്വൻസിയിലുള്ള കറണ്ടുകൾ നമ്മൾ അതിലെ കടത്തിവിട്ടാൽ ആ സർക്യൂട്ടിന്റെ നാച്ചുറൽ ഫ്രീക്വൻസി അത് എന്ന് പറയുന്നത് വൺ ബൈ ടു പൈ റൂട്ട് എൽ സി ആണ്. ഇപ്പൊ എൽ ഇൻഡക്ടർ ഉള്ള സെൽഫ് ഇൻഡക്ടൻസ് വാല്യൂ ഉള്ള സി കപ്പാസിറ്റി ഉള്ള എൽ സി സർക്യൂട്ടിൽ എൽ സി ആർ സർക്യൂട്ടിലേക്ക് നമ്മൾ വിവിധ ഫ്രീക്വൻസിയിലുള്ള കറണ്ടുകൾ കടത്തിവിട്ടാൽ ആ സർക്യൂട്ടിന്റെ നാച്ചുറൽ ഫ്രീക്വൻസി ആയ, അതായത് വൺ ബൈ ടു പൈ റൂട്ട് എൽ സി എന്ന് പറയുന്നത് ആ സർക്യൂട്ടിന്റെ നാച്ചുറൽ ഫ്രീക്വൻസിയാണ്. അതേ ഫ്രീക്വൻസിയിൽ തന്നെയുള്ള കറണ്ട് നമ്മൾ കടത്തിവിട്ടാൽ അത് മാക്സിമം അളവിൽ കടന്നു പോകുന്നു, ബാക്കിയുള്ള കറണ്ടെല്ലാം അതിനകത്തുനിന്ന് അല്ലെങ്കിൽ ആ സർക്യൂട്ട് അതിനെ തടയുകയും ചെയ്യും എന്നുള്ളതാണ് ക്വാളിറ്റി കൂടിയ സർക്യൂട്ട് കൊണ്ട് നമ്മൾ അർത്ഥമാക്കുന്നത്. ഈ ക്വാളിറ്റി ഫാക്ടറിന്റെ ഒരു ഡെഫിനിഷൻ നമ്മൾ ഒന്ന് കാണാനായിട്ട് പോകണം. ഷാർപ്പ്നെസ് ഓഫ് അല്ലെങ്കിൽ ക്വാളിറ്റി ഫാക്ടർ നമുക്കറിയാം, ആംപ്ലിറ്റ്യൂഡ് ഓഫ് കറണ്ടിന് എൽ സി ആർ സർക്യൂട്ട് ഇസ് ഗിവൺ ബൈ ഐ എം ഇസ് ഈക്വൽ ടു വി എം ഡിവൈഡ് ബൈ ഇസഡ് എന്നുള്ളതാണ്. ഇസഡ് എന്ന് പറയുന്നത് റൂട്ട് ഓഫ് ആർ സ്ക്വയർ പ്ലസ് ഒമേഗ എൽ മൈനസ് വൺ ബൈ ഒമേഗ സി ഹോൾ സ്ക്വയർ ആണ്. അപ്പൊ അതാണ് മാക്സിമം കറണ്ട് ഐ എം എന്ന് പറയുന്നതിന്റെ ഇക്വേഷൻ. ആൻഡ് ഇസ് മാക്സിമം ആൻഡ് ഒമേഗ ഇസ് ഈക്വൽ ടു ഒമേഗ സീറോ. ഒമേഗ സീറോ എന്ന് പറഞ്ഞാൽ റെസൊണന്റ് ഫ്രീക്വൻസി ആണ്. അതായത് വൺ ബൈ റൂട്ട് എൽ സി ആയിട്ട് വരുമ്പോഴാണ് ഒമേഗ എല്ലും വൺ ബൈ ഒമേഗ സിയും തുല്യമായിട്ട് വരുന്നത്. നമ്മൾ ഒമേഗ സീറോ എന്നോ ഒമേഗ ആർ എന്നോ ഇഷ്ടമുള്ളത് പോലെ നമുക്ക് വിളിക്കാം. അപ്പോൾ മാക്സിമം കറണ്ട് അതിലെ ഒഴുകുന്നു. അപ്പോൾ മാക്സിമം വാല്യൂസ് ഐ എം മാക്സിമം വിൽ ബി ഈക്വൽ ടു എത്ര വരുന്നു, വി എം ബൈ ആർ ആയിട്ട് വരും. മാക്സിമം കറണ്ട് എന്ന് പറയുന്നത് വി എം എന്ന് പറയുന്നത് പീക്ക് വാല്യൂ ഓഫ് ദ വോൾട്ടേജ് ആണ്. ഇപ്പോൾ നമ്മൾ ഈ സീറോ എന്നോ ഈ വി എം എന്നോ ഒക്കെ നമുക്ക് വിളിക്കാം. ഇപ്പോൾ ഇവിടെ നമ്മൾ വി എം എന്നെടുത്തിരിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ, പീക്ക് വാല്യൂ ഓഫ് ഇ എം എഫ്, അതിനെ റെസിസ്റ്റൻസ് കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നത്. അപ്പോൾ അതായിരിക്കും മാക്സിമം കറണ്ട് റെസൊണൻസിൽ. ഇപ്പോൾ റെസൊണൻസിലാണ് ഈ ഐ എം മാക്സിമം എന്ന് പറയുന്നത് വി എം ബൈ ആർ ആയിട്ട് വരിക. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ രണ്ട് ഫ്രീക്വൻസികൾ നമ്മൾ എടുക്കുക, അപ്പർ സൈഡ് ബാൻഡ് ഫ്രീക്വൻസിയും ലോവർ സൈഡ് ബാൻഡ് ഫ്രീക്വൻസിയും നമ്മൾ എടുക്കുക. അപ്പോൾ ഈ രണ്ട് ഫ്രീക്വൻസികളും ഹാഫ് പവറിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഫ്രീക്വൻസികളാണ്. അതായത് റെസൊണൻസിലെ മാക്സിമം പവറിന്റെ പകുതി പവർ, ഹാഫ് പവറിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഫ്രീക്വൻസികളാണ് ഒമേഗ വണ്ണും ഒമേഗ ടുയും. ഇപ്പോൾ ഒമേഗ വൺ എന്ന് പറയുന്നത് ഒമേഗ ആർ അല്ലെങ്കിൽ ഒമേഗ സീറോ പ്ലസ് ഡെൽറ്റ ഒമേഗ, ഒമേഗ ടു എന്ന് പറയുന്നത് ഒമേഗ സീറോ മൈനസ് ഡെൽറ്റ ഒമേഗ, ടു ഡെൽറ്റ ഒമേഗ എന്ന് പറയുന്നത് സർക്യൂട്ടിന്റെ ബാൻഡ്വിഡ്ത്ത് ആയിരിക്കും. ഇപ്പോൾ ഈ രണ്ട് ഫ്രീക്വൻസികൾ ഒമേഗ വൺ അപ്പർ സൈഡ് ബാൻഡ് ഫ്രീക്വൻസിയും ഒമേഗ ടു എന്ന് പറയുന്നത്
ലോവർ സൈഡ് ബാൻഡ് ഫ്രീക്വൻസിയുമാണ്. അപ്പൊ അത് എന്ന് പറയുന്നത് അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള കറണ്ട് എന്ന് പറയുന്നത് ആർ എം എസ് കറണ്ട് ആയിരിക്കും, അതായത് വൺ ബൈ റൂട്ട് ടു ഓഫ് ദ മാക്സിമം കറണ്ട് ആയിരിക്കുമെന്ന് ചുരുക്കം. അപ്പൊ ഡിഫറൻസ് ഒമേഗ വൺ മൈനസ് ഒമേഗ ടു എന്ന് പറഞ്ഞാൽ ടു ഡെൽറ്റ ഒമേഗ ആണ്, അതിനാണ് നമ്മുടെ സർക്യൂട്ടിന്റെ ബാൻഡ് വിഡ്ത്ത് എന്ന് പറയുന്നത് നമ്മൾ സൂചിപ്പിച്ചു. ഇപ്പൊ ക്വാളിറ്റി എന്ന് പറഞ്ഞത് ഒമേഗ സീറോ ബൈ ടു ഡെൽറ്റ ഒമേഗ, അപ്പൊ അത് ക്വാളിറ്റി ഫാക്ടറിന്റെ ഡെഫിനിഷൻ. ഈസ് റിഗാർഡ് ആസ് എ മെഷർ ഓഫ് ഷാർപ്നെസ് ഓഫ് ദി റെസൊണൻസ്, അതായത് എത്രമാത്രം ആ സർക്യൂട്ട് ഷാർപ്പ് ആണെന്ന് കാണിക്കുന്നതാണ്. ദ സ്മോളർ ദ ഡെൽറ്റ ഒമേഗ ദ ഷാർപ്പർ ഓർ നാരോവർ ഈസ് റെസൊണൻസ്. നമ്മൾ ആ ഫിഗറിനകത്ത് കണ്ട പോലെ നാരോവർ ആയിട്ട് ഇരിക്കുകയാണെങ്കിൽ ഷാർപ്പായിരിക്കും, അപ്പൊ അത് ബാൻഡ് വിഡ്ത്ത് അവിടെ കുറവായിരിക്കും. ടു ഗെറ്റ് ദ എക്സ്പ്രഷൻ ഫോർ ഡെൽറ്റ ഒമേഗ വി നോട്ട് ദാറ്റ് ദ കറണ്ട് ആംപ്ലിറ്റ്യൂഡ് ഐ എം ഈസ് വൺ ബൈ റൂട്ട് ടു ടൈംസ് ഓഫ് ദ മാക്സിമം കറണ്ട് ആണ് ഒമേഗ വണ്ണിൽ നിന്ന് എടുക്കുക, അതായത് മാക്സിമം പവറിന്റെ ഹാഫ് പവർ, ഹാഫ് പവറിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള കറണ്ട് എന്ന് പറയുന്നത് മാക്സിമം കറണ്ടിന്റെ വൺ ബൈ റൂട്ട് ടു ടൈംസ് ആയിരിക്കും. അപ്പൊ ആ വൺ ബൈ റൂട്ട് ടു ടൈംസിൽ ഒമേഗ വൺ എന്ന് പറയുന്ന അപ്പർ സൈഡ് ബാൻഡ് ഫ്രീക്വൻസി, അതായത് ഒമേഗ സീറോ പ്ലസ് ഡെൽറ്റ ഒമേഗയിലാണ്. അപ്പൊ അറ്റ ഒമേഗ വൺ നമുക്ക് എഴുതാനായിട്ട് സാധിക്കും ഐ എം എന്ന് പറയുന്നത് ആ ഒമേഗ വണ്ണിലെ കറണ്ട്, മാക്സിമം കറണ്ട്, പീക്കിലെ അല്ല റെസൊണൻസിലെ കറണ്ട് അല്ല, ഒമേഗ വൺ എന്ന് പറഞ്ഞിരിക്കുന്ന ആ അപ്പർ സൈഡ് ബാൻഡ് ഫ്രീക്വൻസിയിലെ മാക്സിമം കറണ്ട് എന്ന് പറയുന്നത് വി എം ഡിവൈഡ് ബൈ റൂട്ട് ഓഫ് ആർ സ്ക്വയർ പ്ലസ് ഒമേഗ വൺ എൽ മൈനസ് വൺ ബൈ ഒമേഗ വൺ സി ഹോൾ സ്ക്വയർ എന്ന് നമുക്ക് എഴുതാം. ഇത് റെസൊണൻസിലെ കേസ് അല്ല, റെസൊണൻസ് കേസ് എന്ന് പറഞ്ഞാൽ ഒമേഗ സീറോയിലാണ് റെസൊണൻസ് സംഭവിക്കുക. അപ്പൊ ഇവിടെ ഒമേഗ വൺ എന്ന് പറയുന്ന അപ്പർ സൈഡ് ബാൻഡ് ഫ്രീക്വൻസിയിലാണ് ഇപ്പം ഇ എം എന്ന് പറയുന്നത്. പി കറണ്ട് എന്ന് പറയുന്നത് റെസൊണൻസിലെ കറണ്ടിന്റെ മാക്സിമം കറണ്ടിന്റെ വൺ ബൈ റൂട്ട് ടു ടൈംസ് ആയിരിക്കും, അപ്പൊ നമ്മൾ കണ്ടതാണ് ഹാഫ് പവർ കറണ്ടിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള എന്ന് പറയുന്നത് ആർ എം എസ് കറണ്ടാണ്, അതായത് വി എം ബൈ ആർ ഇൻ ടു റൂട്ട് ടു ആണ് ഈ പറഞ്ഞ കറണ്ട് എന്ന് പറയുന്നത് ഒമേഗ വണ്ണിലെ കറണ്ട് എന്ന് പറയുന്നത്. അപ്പൊ അതല്ലെങ്കിൽ നമുക്ക് എഴുതാനായിട്ട് സാധിക്കും റൂട്ട് ഓഫ് ആർ സ്ക്വയർ പ്ലസ് ഒമേഗ വൺ എൽ മൈനസ് വൺ ബൈ ഒമേഗ സി ഹോൾ സ്ക്വയർ ഈസ് ഈക്വൽ ടു ആർ ഇൻറ്റു റൂട്ട് ടു. ഈ രണ്ട് ഇക്വേഷൻസ് നമ്മൾ നമ്മൾ നേരത്തെ കണ്ട ഇക്വേഷൻ ഒന്ന് കമ്പയർ ചെയ്ത് വെച്ചാൽ മതി. ഇപ്പൊ ഇവിടെ വി എം ബൈ ഡിനോമിനേറ്ററിൽ ആർ റൂട്ട് ടു കൊടുക്കുന്നു, മുകളിലത്തെ ഇക്വേഷനകത്ത് വി എം ഡിവൈഡ് ബൈ റൂട്ട് ഓഫ് ആർ സ്ക്വയർ പ്ലസ് ഒമേഗ വൺ എൽ മൈനസ് വൺ ബൈ ഒമേഗ വൺ സി ഹോൾ സ്ക്വയർ. ഡിനോമിനേറ്റർ രണ്ടും നമ്മൾ ഇക്വേറ്റ് ചെയ്തിരിക്കുകയാണ് ചെയ്യുന്നത്. ലെഫ്റ്റ് ഹാൻഡ് സൈഡ് രണ്ടിന്റെയും വാല്യൂ ഐ എം ആണ്, ഒമേഗ വണ്ണിലെ മാക്സിമം കറണ്ടിന്റെ വാല്യൂ ആണ്. അപ്പൊ ഡിനോമിനേറ്ററിൽ നമ്മൾ ഈക്വൽ ആകണം, ഈക്വൽ ആയെങ്കിൽ അത് ഇക്വേഷൻ വാലിഡ് ആയിട്ട് വരത്തുള്ളൂ. ന്യൂമറേറ്റർ വി എം തന്നെയാണ്. അപ്പം ഡിനോമിനേറ്റേഴ്സ് നമ്മൾ ഇക്വേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഈ നമ്മൾ ഈ ഇക്വേഷൻ നമുക്ക് കിട്ടും റൂട്ട് ഓഫ് ആർ സ്ക്വയർ പ്ലസ് ഒമേഗ വൺ എൽ മൈനസ് വൺ ബൈ ഒമേഗ വൺ ഹോൾ സ്ക്വയർ ഈസ് ഈക്വൽ ടു ആർ റൂട്ട് ടു എന്ന് എഴുതുക. അതിനെ അങ്ങ് സ്ക്വയർ ചെയ്യുക രണ്ട് സൈഡിലും. അപ്പോൾ ആർ സ്ക്വയർ പ്ലസ് ഒമേഗ എൽ മൈനസ് വൺ ബൈ ഒമേഗ സി ഹോൾ സ്ക്വയർ ഈസ് ഈക്വൽ ടു ടു ആർ സ്ക്വയർ എന്ന് എഴുതുക, റീ അറേഞ്ച് ചെയ്യുക. അപ്പോൾ ഒമേഗ വൺ എൽ മൈനസ് വൺ ബൈ ഒമേഗ സി ഈസ് ഈക്വൽ ടു ആർ എന്ന് എഴുതുക, വിച്ച് മേ ബി റിട്ടേൺ ആസ് ഒമേഗ സീറോ പ്ലസ് ഡെൽറ്റ ഒമേഗ. അപ്പൊ നമുക്കറിയാം ഒമേഗ വൺ എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ എടുത്താണ് ഒമേഗ സീറോ പ്ലസ് ഡെൽറ്റ ഒമേഗയാണ്. അതുപോലെ ആ വാല്യൂ നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു, ഒമേഗ സീറോ പ്ലസ് ഡെൽറ്റ ഒമേഗ എൽ മൈനസ് വൺ ഡിവൈഡ് ബൈ ഒമേഗ സീറോ പ്ലസ് ഡെൽറ്റ ഒമേഗ സി ഈസ് ഈക്വൽ ടു ആർ എന്ന് നമ്മൾ എഴുതുന്നു. അവിടെ നമ്മൾ ഒമേഗ എൽ കോമൺ ആയിട്ട് എടുത്തിരിക്കുന്നു, ഒമേഗ സീറോ എൽ കോമൺ ആയിട്ട് എടുത്തിരിക്കുന്നു. അപ്പോൾ ഒമേഗ സീറോ എൽ ഇൻറ്റു വൺ പ്ലസ് ഡെൽറ്റ ഒമേഗ ബൈ ഒമേഗ സീറോ മൈനസ് വൺ ബൈ ഒമേഗ സീറോ ഇൻറ്റു വൺ പ്ലസ് ഡെൽറ്റ ഒമേഗ ബൈ ഒമേഗ സീറോ ഈസ് ഈക്വൽ ടു ആർ എന്ന് നമുക്ക് എഴുതാം. ഇപ്പോൾ നമുക്ക് റെസൊണന്റ് ഫ്രീക്വൻസി എന്ന് പറയുന്നത് ഒമേഗ സീറോ ആണ്. ഒമേഗ സീറോ സ്ക്വയർ എന്ന് പറഞ്ഞാൽ വൺ ബൈ എൽ സി ആണ്. അപ്പോൾ അത് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒമേഗ സീറോ സ്ക്വയർ എൽ സി ഈസ് ഈക്വൽ ടു വൺ എന്ന് എഴുതാം. ഇപ്പോൾ തൊട്ട് മുകളിലത്തെ ഇക്വേഷനകത്ത് ഇപ്പം നമ്മൾ കണ്ട ഇവിടെ ഈ ഇക്വേഷനിൽ ഇവിടെ വണ്ണിന്റെ സ്ഥാനത്ത് നമുക്ക് എന്തെഴുതാം, ഒമേഗ സീറോ സ്ക്വയർ എൽ സി എന്നുള്ളത് നമുക്ക് ഇവിടെ അങ്ങ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. അപ്പം അങ്ങനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിയുമ്പോൾ താഴത്തെ സ്റ്റെപ്പ് നമുക്ക് കിട്ടുന്നു, ഒമേഗ സീറോ ഇൻറ്റു വൺ പ്ലസ് ഡെൽറ്റ എം ബൈ ഒമേഗ സീറോ മൈനസ് ഒമേഗ സീറോ എൽ ഡിവൈഡ് ബൈ വൺ പ്ലസ് ഡെൽറ്റ ഒമേഗ ബൈ ഒമേഗ സീറോ ഈസ് ഈക്വൽ ടു ആർ എന്ന് നമുക്ക് എഴുതാം. അപ്പം മുകളിൽ നമ്മൾ വണ്ണിന്റെ സ്ഥാനത്ത് നമ്മൾ ഒമേഗ സീറോ സ്ക്വയർ എൽ സി എഴുതിയാണ്. അപ്പോൾ അതിൽ ഓരോ ഒമേഗ സീറോയും സിയും ക്യാൻസൽ ചെയ്ത് പോയിട്ടാണ് ബാക്കി അവിടെ മുകളിൽ ഒമേഗ സീറോ എൽ അവശേഷിക്കുന്നത് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അടുത്ത സ്റ്റെപ്പിൽ നമുക്ക് അപ്രോക്സിമേറ്റ് ചെയ്യാം. അപ്പോൾ വൺ പ്ലസ് ഡെൽറ്റ ഒമേഗ ബൈ ഒമേഗ സീറോ റേഷ്യു മൈനസ് വൺ എന്നുള്ളത് മുകളിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ റേഷ്യു മൈനസ് വൺ എന്ന് എഴുതാം. ആ മൈനസ് വൺ എന്നുള്ളത് വൺ ബൈ വൺ മൈനസ് ഡെൽറ്റ ഒമേഗ ബൈ ഒമേഗ സീറോ എന്ന് നമുക്ക് അപ്രോക്സിമേറ്റ് ചെയ്ത് എഴുതാം. കാരണം ഡെൽറ്റ ഒമേഗ ബൈ ഒമേഗ സീറോ വളരെ സ്മോൾ ആണ്, ലെസ് ദാൻ വൺ ആണ്, മച്ച് ലെസ് ദാൻ വൺ. ദെയർഫോർ ഒമേഗ സീറോ എൽ ഇൻറ്റു വൺ പ്ലസ് ഡെൽറ്റ ഒമേഗ
ബൈ ഒമേഗ സീറോ മൈനസ് ഒമേഗ സീറോ എൽ ഇൻറ്റു വൺ മൈനസ് ഡെൽറ്റ ഒമേഗ ബൈ ഒമേഗ സീറോ ഈസ് ഈക്വൽ ടു ആർ എന്ന് എഴുതുക. അത് റീഅറേഞ്ച് ചെയ്താൽ ഒമേഗ സീറോ എൽ ഇൻറ്റു ടു ഡെൽറ്റ ഒമേഗ ബൈ ഒമേഗ സീറോ ഈസ് ഈക്വൽ ടു ആർ എന്ന് എഴുതുക. അല്ലെങ്കിൽ അതിനകത്ത് നമ്മൾ ഡെൽറ്റ ഒമേഗയുടെ വാല്യൂ എടുത്താൽ ആർ ബൈ ടു എൽ എന്ന് എഴുതുക. ഷാർപ്പ്നെസ് ഓഫ് ദ റെസൊണൻസ് ഈസ് ഗിവൺ ബൈ ഒമേഗ സീറോ ബൈ ടു ഡെൽറ്റ ഒമേഗയാണ് എന്ന് പറഞ്ഞാൽ ഒമേഗ സീറോ എൽ ബൈ ആർ എന്ന് എഴുതുക. ആ റേഷ്യോ ഒമേഗ സീറോ എൽ ബൈ ആർ ഈസ് കോൾഡ് ക്വാളിറ്റി ഫാക്ടർ ഓർ ക്യൂ ഫാക്ടർ എന്ന് വിളിക്കുന്നത്. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ അതിന്റെ ക്വാളിറ്റി ഫാക്ടറിന്റെ ഒരു ഡെറിവേഷൻ ആണ് ഇവിടെ നമ്മൾ കണ്ടത്. ക്വാളിറ്റി ഫാക്ടർ ഈസ് ഈക്വൽ ടു ഒമേഗ സീറോ എൽ ബൈ ആർ, അതല്ലെങ്കിൽ വൺ ബൈ ഒമേഗ സി ആർ എന്ന് എഴുതാം. വൺ ബൈ ഒമേഗ സീറോ സി ആർ എന്ന് നമുക്ക് എഴുതാനായിട്ട് സാധിക്കും. ഇതർ ഇൻഡക്റ്റീവ് റിയാക്ടൻസ് കപ്പാസിറ്റി റിയാക്ടൻസിനെ റെസിസ്റ്റൻസ് കൊണ്ട് നമ്മൾ ഡിവൈഡ് ചെയ്താൽ ക്വാളിറ്റി ഫാക്ടർ നമുക്ക് കിട്ടും എന്ന് ചുരുക്കം. അടുത്തതായിട്ട് നമുക്ക് കണ്ടു പവർ ഇൻ എൽ സി ആർ സർക്യൂട്ടാണ്. ഇപ്പോൾ എൽ സി ആർ സർക്യൂട്ടിൽ അപ്പൊ അതിലെ നമ്മളൊരു ഇൻസ്റ്റന്റേനിയസ് ആയിട്ടുള്ള പൊട്ടൻഷ്യൽ ഡിഫറൻസ് നമ്മൾ അപ്ലൈ ചെയ്തു. ഇ സീറോ സൈൻ ഒമേഗ ടി എന്ന് പറയുന്ന ഇൻസ്റ്റന്റേനിയസ് ആയിട്ടുള്ള പൊട്ടൻഷ്യൽ ഡിഫറൻസ് നമ്മൾ അപ്ലൈ ചെയ്തു. അപ്പൊ എൽ സി ആർ സർക്യൂട്ടിലുള്ള ഇൻസ്റ്റന്റേനിയസ് കറണ്ട് എന്ന് പറയുന്നത് ഐ സീറോ സൈൻ ഒമേഗ ടി പ്ലസ് ഫൈവ് ആണെന്ന് വിചാരിക്കുക. അപ്പൊ നമ്മള് കഴിഞ്ഞ ക്ലാസ്സിനകത്ത് എൽ സി ആർ സർക്യൂട്ടിലുള്ള ഇൻസ്റ്റന്റേനിയസ് കറണ്ടിന്റെ ഇക്വേഷൻ നമ്മൾ കണ്ടു. ഐ സീറോ ഒമേഗ സൈൻ ഒമേഗ ടി പ്ലസ് ഓർ മൈനസ് ഫൈവ്, ഇപ്പൊ ലീഡ് ചെയ്യോ ലാഗ് ചെയ്യോ ഒക്കെ ചെയ്യാം എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. അപ്പൊ ഇവിടെ ലീഡ് ചെയ്യുന്ന കേസിലുള്ള ഒരു ഇക്വേഷൻ നമ്മൾ എടുക്കുകയാണ്. അപ്പൊ അതായത് കപ്പാസിറ്റർ ഡോമിനേറ്റർ ആണെന്ന് നമ്മൾ കരുതുക. അപ്പൊ ഐ ഇസ് ഈക്വൽ ഐ സീറോ സൈൻ ഒമേഗ ടി പ്ലസ് ഫൈവ് എന്നുള്ള ഇക്വേഷൻ നമുക്ക് എഴുതാം. വേർ ഫൈവ് ഇസ് എ പേസ് ആംഗിൾ ബിറ്റ്വീൻ ഇ എം എഫ് ആൻഡ് കറണ്ട്. ഇപ്പൊ ഇവിടെ കറണ്ട് ആണ് ഫൈവ് ആംഗിൾ ലീഡ് ചെയ്ത് പോകുന്നത്. അപ്പൊ ഇൻസ്റ്റന്റേനിയസ് പവർ എന്ന് പറഞ്ഞാൽ ഇൻസ്റ്റന്റേനിയസ് വോൾട്ടേജ് ഇൻറ്റു കറണ്ട് ഇ ഇൻറ്റു ഐ എടുത്താൽ മതി. അപ്പൊ ഈയുടെ വാല്യൂ ഇ സീറോ സൈൻ ഒമേഗ ടി ആണ്, ഐയുടെ വാല്യൂ ഐ സീറോ സൈൻ ഒമേഗ ടി പ്ലസ് ഫൈവ് ആണ്. അപ്പൊ ഇൻസ്റ്റന്റേനിയസ് പവർ പി ടി എന്ന് പറയുന്നത് ഒരു പർട്ടിക്കുലർ ഇൻസ്റ്റന്റിലെ പവർ എന്ന് പറയുന്നത് ഇ സീറോ ഐ സീറോ സൈൻ ഒമേഗ ടി സൈൻ ഒമേഗ ടി പ്ലസ് ഫൈവ് എന്ന് നമുക്ക് എഴുതാം. അതായത് ഇ സീറോ ഐ സീറോ സൈൻ സ്ക്വയർ ഒമേഗ ടി കോസ് ഫൈവ് പ്ലസ് സൈൻ ഒമേഗ ടി കോസ് ഒമേഗ ടി കോസ് ഫൈവ്. അതായത് സൈൻ എ പ്ലസ് ബി വെച്ച് നമ്മൾ എക്സ്പാൻഡ് ചെയ്യുന്നു, എന്നിട്ട് നമ്മൾ സൈൻ ഒമേഗ ടി കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യും കൂടെ ഒറ്റ സ്റ്റെപ്പിൽ എഴുതിയിരിക്കണം. സൈൻ എ പ്ലസ് ബി സൈൻ എ കോസ് ബി പ്ലസ് കോസ് എ സൈൻ ബി എന്നുള്ള ഫോമിൽ അത് എക്സ്പാൻഡ് ചെയ്തിട്ടാണ് നമുക്ക് താഴത്തെ സ്റ്റെപ്പ് കിട്ടുക. അതായത് നമുക്ക് ഇ സീറോ ഐ സീറോ സൈൻ സ്ക്വയർ ഒമേഗ ടി കോസ് ഫൈവ് പ്ലസ് സൈൻ ഒമേഗ ടി കോസ് ഒമേഗ ടി കോസ് ഫൈവ് എന്ന് നമുക്ക് എഴുതാം. ഇഫ് ദ ഇൻസ്റ്റന്റേനിയസ് പവർ ഈസ് അസ്യൂം ടു ബി കോൺസ്റ്റന്റ് ഫോർ എ ഇൻഫിനിറ്റ്ലി സ്മോൾ ടൈം ഡി ടി, ദെൻ വർക്ക് ഡൺ എന്ന് പറയുന്നത് ഡി ഡബ്ല്യു എന്ന് പറയുന്നത് ഇ സീറോ ഐ സീറോ സൈൻ സ്ക്വയർ ഒമേഗ ടി കോസ് ഫൈവ് പ്ലസ് സൈൻ ഒമേഗ ടി കോസ് ഒമേഗ ടി കോസ് ഫൈവ് എന്ന് നമുക്ക് എഴുതാനായിട്ട് സാധിക്കും. ഇൻസ്റ്റന്റേനിയസ് പവർ എന്ന് പറയുന്നത് ഇപ്പോൾ വർക്ക് ഡൺ ഓവർ എ കംപ്ലീറ്റ് സൈക്കിൾ എന്ന് പറയുന്നത് ഇത് സ്മോൾ വർക്കുകൾ നമ്മൾ ആഡ് ചെയ്യുക. ഇന്റഗ്രൽ ഫ്രം സീറോ ടു ടി ഇ സീറോ ഐ സീറോ സൈൻ സ്ക്വയർ ഒമേഗ ടി കോസ് ഫൈവ് പ്ലസ് സൈൻ ഒമേഗ ടി കോസ് ഒമേഗ ടി കോസ് ഫൈവ് ഡി ടി ഇന്റഗ്രേറ്റ് ചെയ്യുക. ഇന്റഗ്രേറ്റ് ചെയ്താൽ രണ്ടാമത്തെ ടേം എന്ന് പറയുന്നത് വാനിഷ് ചെയ്തു പോകും, കാരണം ആവറേജ് വാല്യൂ സൈനിന്റെയോ കോസിന്റെയോ ആവറേജ് വാല്യൂനെ കംപ്ലീറ്റ് സൈക്കിൾ എടുത്താൽ ആ വാല്യൂ സീറോ ആയിട്ട് വരും. സൈൻ സ്ക്വയറിന്റെ വാല്യൂ ആണ് നമ്മൾ ആവറേജ് വാല്യൂ എടുക്കുന്നെങ്കിൽ അതിന്റെ വാല്യൂ എന്ന് പറഞ്ഞാൽ വാല്യൂ ഔട്ട് ചെയ്താൽ ഹാഫ് ആയിരിക്കുകയും ചെയ്യും. അപ്പൊ അത് ആദ്യത്തെ ടേം മാത്രമേ അവശേഷിക്കുള്ളൂ. ആദ്യം ഇപ്പൊ ഇ സീറോ ഐ സീറോ കോൺസ്റ്റന്റ് ആണ്, അതുകൊണ്ട് നമ്മൾ ഇന്റഗ്രൽ സൈനിന് വിളിയെടുക്കുന്നു. ഇ സീറോ ഐ സീറോ ഇൻറ്റു ഇന്റഗ്രൽ ഫ്രം സീറോ ടു ടി സൈൻ സ്ക്വയർ ഒമേഗ ടി കോസ് ഫൈവ് ബൈ ടി ആവറേജ് വാല്യൂ നമ്മൾ എടുക്കുമ്പോൾ ഇ സീറോ ഐ സീറോ കോസ് ഫൈവ് കോസ് ഫൈവ് കോൺസ്റ്റന്റ് ആണ്, ടൈം വേരിയബിൾ അല്ല. ഇ സീറോ ഐ സീറോ കോസ് ഫൈവ് കോൺസ്റ്റന്റ് ആയതുകൊണ്ട് അത് നമ്മൾ ഇന്റഗ്രൽ സൈനിന് വിളിയെടുക്കുന്നു. ഇന്റഗ്രൽ ഫ്രം സീറോ ടു ടി സൈൻ സ്ക്വയർ ഒമേഗ ടി ബൈ ടി എന്ന് പറഞ്ഞാൽ അത് ഹാഫ് ആണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് എഴുതാനായിട്ട് സാധിക്കും ഇ സീറോ ഐ സീറോ കോസ് ഫൈവ് ഇൻറ്റു ടി ബൈ ടു. അപ്പൊ ആവറേജ് പവർ നമ്മൾ എടുക്കുകയാണെങ്കിൽ ബൈ ടി കൊണ്ട് ഡിവൈഡ് ചെയ്യണം. അപ്പൊ നമുക്ക് കിട്ടുന്നത് ഇ സീറോ ഐ സീറോ കോസ് ഫൈവ് ബൈ ടു എന്ന് വരും. ഇ സീറോ ഐ സീറോ കോസ് ഫൈവ് ബൈ ടു. അപ്പൊ അതിനെ നമുക്ക് ഇ സീറോ ബൈ റൂട്ട് ടു ഇൻറ്റു ഐ സീറോ ബൈ റൂട്ട് ടു ഇൻറ്റു കോസ് ഫൈവ് എന്ന് എഴുതാം. അതായത് നമുക്കറിയാം ഇ സീറോ ബൈ റൂട്ട് ടു എന്ന് പറഞ്ഞാൽ ഇ വി ആണ്, വെർച്വൽ അല്ലെങ്കിൽ ആർ എം എസ് വോൾട്ടേജ് ആണ്. അതുപോലെ ഐ സീറോ ബൈ റൂട്ട് ടു എന്ന് പറഞ്ഞാൽ ആർ എം എസ് കറണ്ട് ആണ് അല്ലെങ്കിൽ വെർച്വൽ കറണ്ട് ആണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് പി ആവറേജ് ഈസ് ഈക്വൽ ടു ഇ വി ഐ വി കോസ് ഫൈവ് എന്ന് എഴുതാം. അപ്പൊ അതാണ് പവറിന്റെ ഇക്വേഷൻ, ആവറേജ് പവർ കൺസ്യൂംഡ് ഇൻ എ സൈക്കിൾ, ഒരു സൈക്കിളിലെ ആവറേജ് പവർ കൺസ്യൂംഡ് ഇൻ എൽ സി ആർ സർക്യൂട്ടിന്റെ ഇക്വേഷൻ. അപ്പൊ അതിൽ കോസ് ഫൈവ് എന്ന് പറയുന്നതിന് നമ്മൾ പവർ ഫാക്ടർ എന്ന് വിളിക്കുന്നു. കോസ് ഫൈവ് എന്ന് പറയുന്നത് പവർ ഫാക്ടറാണ്. അപ്പൊ റൈറ്റ് സൈഡിൽ കാണുന്നത് ഇംപിഡൻസ് ട്രയാംഗിൾ ആണ്. ഇംപിഡൻസ് ട്രയാംഗിളിനെ കുറിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. ഒരു റൈറ്റ് ആംഗിൾ ട്രയാംഗിളിന്റെ മൂന്ന് സൈഡുകളായിട്ട് നമ്മൾ ഇംപിഡൻസുകളും റിയാക്ടൻസും റെസിസ്റ്റൻസും മാർക്ക് ചെയ്യാം.
ഇപ്പൊ ഹൈപ്പോട്ടനീസ് ആയിട്ട് ഇംപിഡൻസ് മാർക്ക് ചെയ്യുക, ഇസഡ് എന്ന് പറയുന്നത് ഹൈപ്പോട്ടനീസ് ആയിട്ട് മാർക്ക് ചെയ്തിരിക്കുന്നു, ആർ എന്ന് പറഞ്ഞിരിക്കുന്നത് റെസിസ്റ്റൻസ് മാർക്ക് ചെയ്തിരിക്കുന്നു, എക്സ് എൽ മൈനസ് എക്സ് സി എന്ന് പറഞ്ഞിരിക്കുന്നത് റിയാക്ടൻസ്, സം ഓഫ് റിയാക്ടൻസ് ആയിട്ട് മാർക്ക് ചെയ്തിരിക്കും. ഇപ്പൊ മൂന്ന് സൈഡുകൾ മാർക്ക് ചെയ്തിരിക്കുന്നു. അപ്പൊ അതിനകത്ത് ഇസഡ് എന്ന് പറയുന്നത് റൂട്ട് ഓഫ് ആർ സ്ക്വയർ പ്ലസ് എക്സ് എൽ മൈനസ് എക്സ് സി ഹോൾ സ്ക്വയർ ആയിരിക്കും. ആംഗിൾ ഫൈ എന്ന് പറയുന്നത് ഫേസ് ഡിഫറൻസ് ആണ്. അപ്പൊ അതിനകത്ത് കോസ് ഫൈ, ഇപ്പൊ ഈ ഇംപിഡൻസ് ട്രയാംഗിൾ ആകുന്ന കോസ് ഫൈ എടുത്തു കഴിഞ്ഞാൽ ആർ ബൈ ഇസഡ് എന്ന് പറഞ്ഞു, അഡ്ജസ്റ്റൻസ് ഫൈ ബൈ ഹൈപ്പോടനീസ് എന്ന് പറയുന്നത് കോസ് ഫൈ. ഇപ്പൊ കോസ് ഫൈയുടെ വാല്യൂ ഇതിനകത്ത് ഇംപിഡൻസ് ട്രയാംഗിൾ ആകുന്ന നമ്മൾ എടുക്കുകയാണെങ്കിൽ ആർ ബൈ ഇസഡ് എന്ന് പറയുന്നതാണ് ഇംപിഡൻസ് ട്രയാംഗിളിനകത്തുനിന്നും പവർ ഫാക്ടറിന്റെ വാല്യൂ. നമ്മൾ കോസ് ഫൈനെ നമ്മൾ പവർ ഫാക്ടർ എന്ന് വിളിക്കുന്നു. അപ്പോൾ ആവറേജ് പവർ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ട്രൂ പവർ എന്ന് വിളിക്കുക. അപ്പൊ ട്രൂ പവർ എന്ന് പറഞ്ഞാൽ വെർച്വൽ പവർ ഇൻറ്റു പവർ ഫാക്ടർ എന്ന് നമുക്ക് എഴുതാനായിട്ട് സാധിക്കും. അപ്പോൾ ആവറേജ് പവർ കൺസ്യൂംഡ് എന്ന് പറയുന്നത് ട്രൂ പവർ ആണ്. ട്രൂ പവർ കൺസ്യൂംഡ് ബൈ അല്ലെങ്കിൽ റിയൽ പവർ കൺസ്യൂംഡ് ബൈ എനി സർക്യൂട്ട് വിൽ ബി ഈക്വൽ ടു വെർച്വൽ പവർ ഇൻറ്റു പവർ ഫാക്ടർ എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അപ്പോൾ പവർ ഫാക്ടറിന്റെ വാല്യൂ മാറുന്നതിനനുസരിച്ചിട്ട് പവർ കൺസ്യൂം, ഒരു സർക്യൂട്ട് കൺസ്യൂം ചെയ്യുന്ന പവറിന് വ്യത്യാസം ഉണ്ടാകുന്നു എന്ന് ചുരുക്കം. അപ്പൊ നമുക്കറിയാം ആവറേജ് പവറിന്റെ ഇക്വേഷൻ ഇ വി ഐ വി കോസ് ഫൈ ആണ്. ഇപ്പൊ ഒരു പ്യുവർ റെസിസ്റ്റർ മാത്രമുള്ള സർക്യൂട്ട് ആണെന്ന് കരുതുക. പ്യുവർ റെസിസ്റ്റർ മാത്രമുള്ള സർക്യൂട്ട് ആണെങ്കിൽ അവിടെ കറണ്ടും വോൾട്ടേജും ഒരേ ബേസിലാണ്, ഫൈയുടെ വാല്യൂ ഇവിടെ സീറോ ആണ്. ഇപ്പൊ ഫൈയുടെ വാല്യൂ സീറോ എന്ന് പറഞ്ഞാൽ കോസ് ഫൈയുടെ വാല്യൂ കോസ് സീറോ വരുന്നു, കോസ് സീറോയുടെ വാല്യൂ വണ് വരുന്നു എന്ന് പറഞ്ഞാൽ മാക്സിമം വാല്യൂ ആണ് വരുന്നത്. അപ്പൊ അവിടെ പവർ ഫാക്ടർ എന്ന് പറയുന്നത് വൺ വരുന്നു. അപ്പോ ആ കേസിനകത്ത് ആക്ച്വൽ പവർ എന്ന് പറയുന്നത് വെർച്വൽ പവർ ആയിട്ട് തന്നെ വരുന്നു. ഇന്ന് ആർ കറണ്ട് ആൻഡ് ഇ എം എഫ് ആർ ഇൻ സെയിം പേസ്, ദെർഫോർ വി സേ ഫൈ ഈസ് ഈക്വൽ ടു സീറോ, ഓർ പി ആവറേജ് ഈസ് ഈക്വൽ ടു ഇ വി ഐ വി കോസ് ഫൈ, ദാറ്റ് ഈസ് ഈക്വൽ ടു ഇ വി ഐ വി കോസ് സീറോ, ഓർ ദാറ്റ് ഈസ് ഈക്വൽ ടു ഇ വി ഇൻറ്റു ഐ വി എന്ന് പറഞ്ഞാൽ അവിടെ ആക്ച്വൽ പവർ എന്ന് പറയുന്നത് വെർച്വൽ പവർ തന്നെയാണ് എന്ന് ചുരുക്കം. അതുപോലെ നമ്മളൊരു ഇൻഡക്ടർ മാത്രമുള്ള സർക്യൂട്ട് എടുക്കുക. ഒരു ഇൻഡക്ടറിനകത്തുള്ള കറണ്ടും വോൾട്ടേജും ഫേസ് ഡിഫറൻസ് ഉണ്ടെന്ന് നമുക്കറിയാം. അപ്പോൾ അവിടെ ഇന്ന ഇൻഡക്ടർ കറണ്ട് ലാക്സ് ബിഹൈൻഡ് ഇ എം എഫ് ബൈ പൈ ബൈ ടു ആണ്. അപ്പൊ അവിടെ ഫേസ് ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ പൈ ബൈ ടു ആണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് പവറിന്റെ ഇക്വേഷൻ നമുക്ക് എഴുതാം, പി ആവറേജ് ഈക്വൽ ടു ഇ വി ഐ വി കോസ് 90. കോസ് 90 വാല്യൂ സീറോ ആയതുകൊണ്ട് ആ പവർ കൺസ്യൂംഡ് എന്ന് പറയുന്നത് സീറോ ആയിട്ട് വരുന്നു. അതായത് ആവറേജ് പവർ കൺസ്യൂംഡ് ബൈ ആൻ ഇൻഡക്ടർ ഓർ ഇൻഡക്ടൻസ് കോയിൽ വിൽ ബി സീറോ, ഒരു പ്രധാനപ്പെട്ട ഒരു കൺസെപ്റ്റ് ആണ്. അതുപോലെ തന്നെ കപ്പാസിറ്ററിന്റെ കേസിലും വരുന്നു. കപ്പാസിറ്ററിനകത്തും ഫേസ് ഡിഫറൻസ്, വോൾട്ടേജും കറണ്ടും തമ്മിൽ ഫേസ് ഡിഫറൻസ് ഉണ്ട്. പ്യുവർ കപ്പാസിറ്റർ മാത്രമുള്ള സർക്യൂട്ട് ആണെങ്കിൽ അവിടെ ഫേസ് ഡിഫറൻസ് വരുന്നുണ്ട്. അപ്പൊ ആ ഫേസ് ഡിഫറൻസ് 90 തന്നെയാണ്. അപ്പൊ അവിടെ ഈ കേസിനകത്തും ആവറേജ് പവർ എന്ന് പറയുന്നത് ബൈ കൺസ്യൂംഡ് ബൈ കപ്പാസിറ്റർ എന്ന് പറയുന്നത് സീറോ വരുന്നു. ഇ വി ഐ വി കോസ് 90 എന്ന് പറയുന്നത് സീറോ ആയിട്ട് വരികയും ചെയ്യും. അപ്പൊ അവിടെ ഒരു കപ്പാസിറ്റർ ആയാലും ഇൻഡക്ടർ ആയാലും കൺസ്യൂം ചെയ്യുന്ന പവർ എന്ന് പറയുന്നത് സീറോ ആണ്. പവറിന്റെ യൂണിറ്റ് വാട്ടാണ് നമുക്കറിയാം. അപ്പൊ അതുകൊണ്ട് ഈ കറണ്ടിനെ നമ്മൾ വാട്ട്ലെസ് കറണ്ട് എന്ന് വിളിക്കും. വാട്ട്ലെസ് കറണ്ട് അതായത് സീറോ പവർ കൺസ്യൂംഡ്, പവർ കൺസ്യൂംഡ് എന്ന് പറയുന്നത് സീറോ ആയിട്ടുള്ള കറണ്ടിനെ നമ്മൾ വാട്ട്ലെസ് കറണ്ട് എന്ന് വിളിക്കുകയും ചെയ്യും. കമ്പോണന്റ് ഐ വി കോസ് ഫൈ ജനറേറ്റ് പവർ വിത്ത് ഇ വി. ഇപ്പൊ ഫിഗറിനകത്ത് ശ്രദ്ധിക്കുക. ഹൗ ദ കമ്പോണന്റ് ഐ വി സൈൻ ഫൈ ഡസ് നോട്ട് കോൺട്രിബ്യൂട്ട് പവർ അലോങ് ഇ വി ആൻഡ് ഹെൻസ് പവർ ജനറേറ്റഡ് ഈസ് സീറോ. ദിസ് കമ്പോണന്റ് ഓഫ് കറണ്ട് ഈസ് കോൾഡ് വാട്ട്ലെസ് ഓർ ഐഡിയൽ കറണ്ട്. അതായത് ഒരു ഇൻഡക്ടറും കപ്പാസിറ്ററും കൺസ്യൂം, ഒരു ഐഡിയൽ ആയിട്ടുള്ള ഇൻഡക്ടറും കപ്പാസിറ്ററും കൺസ്യൂം ചെയ്യുന്ന പവർ എന്ന് പറയുന്നത് സീറോ ആയിരിക്കും എന്ന് ചുരുക്കം. അതുകൊണ്ട് നമ്മൾ അതിനെ വാട്ട്ലെസ് കറണ്ട് എന്ന് വിളിക്കുന്നു. പവർ ഓർ എനർജി ഈസ് നോട്ട് ഡിസിപ്പേറ്റഡ് ഇൻ ഇൻഡക്ടർ ആൻഡ് കപ്പാസിറ്റർ ആൻഡ് ഹെൻസ് ദ ഫൈൻഡ് എ ലോട്ട് ഓഫ് പ്രാക്ടിക്കൽ ആപ്ലിക്കേഷൻസ് ഇൻ ഡിവൈസസ് യൂസിങ് ഓൾട്ടർനേറ്റിംഗ് കറണ്ട്. അപ്പൊ ഇത് ഇൻഡക്ടറും കപ്പാസിറ്ററും എ സി പവർ കൺസ്യൂംഡ് സീറോ ആയതുകൊണ്ട് ഐഡിയൽ കേസിൽ, തിയററ്റിക്കലായിട്ട് പറയുമ്പോഴാണ് സീറോ പവർ കൺസ്യൂംഡ്, എന്നാൽ പ്രാക്ടിക്കൽ കേസിൽ ചെറിയ തോതിലുള്ള ഒരു പവർ കൺസപ്ഷൻ വരും. കാരണം ചെറിയ ഒരു ഓമിക് റെസിസ്റ്റൻസ് അതിന് വരുന്നതുകൊണ്ട് ഒരു സ്മോൾ പവർ അത് കൺസ്യൂം ചെയ്യും. എന്നിരുന്നാലും നമ്മൾ തിയററ്റിക്കലായിട്ട് നമ്മൾ പറയുമ്പോൾ പവർ കൺസ്യൂംഡ് എന്ന് പറയുന്നത് സീറോ ആണ്. അതുകൊണ്ട് അതിലെയുള്ള കറണ്ടിനെ നമ്മൾ വാട്ട്ലെസ് കറണ്ട് എന്ന് പറയുകയും ചെയ്യും. ഇനി അടുത്തൊരു പോയിന്റ് എന്ന് പറഞ്ഞാൽ എൽ സി ഓസിലേഷൻസ്. ഇപ്പൊ ഫിഗറിൽ കാണിച്ചിരിക്കുന്ന പോലെ ഒരു ഇൻഡക്ടറും ഫുള്ളായിട്ട് ചാർജ് ചെയ്ത് വെച്ചിരിക്കുന്ന കപ്പാസിറ്ററും നമ്മൾ കണക്ട് ചെയ്ത് നോക്കുക. അപ്പൊ ആദ്യത്തെ ഫിഗറിനകത്ത് കാണുന്നു, ഇപ്പൊ ഇൻഡക്ടറും കപ്പാസിറ്ററും ഇവിടുത്തെ ഈ കേസിനകത്ത് ഫുള്ളി ചാർജ്ഡ് ആയിട്ടുള്ള ഒരു കപ്പാസിറ്ററാണ്. ഇതിന്റെ പ്ലേറ്റിന് പോസിറ്റീവ് പൊട്ടൻഷ്യൽ, ഇത് നെഗറ്റീവ് പൊട്ടൻഷ്യൽ. ഇത് കണക്ട് ചെയ്ത് ഇതുപോലെ രണ്ട് പ്ലേറ്റുകൾ ഒരു ഇൻഡക്ടർ വഴി, ഇൻഡക്ടൻസ് ഉള്ള ഒരു ഇൻഡക്ടർ വഴി കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ കറണ്ട് ഫ്ലോ ചെയ്യും എന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പൊ ആദ്യത്തെ കേസിൽ കറണ്ട് ഫ്ലോ ചെയ്യാനായിട്ട് ആരംഭിക്കുന്നു. അപ്പൊ ആദ്യമേ കപ്പാസിറ്ററിന്റെ
അക്രോസ് ആയിട്ടുള്ള ഇലക്ട്രിക് ഫീൽഡിൽ ഇലക്ട്രിക് എനർജി ആണുള്ളത്. ഇലക്ട്രിക് എനർജി മാക്സിമം ആണ്. യു ഇ എന്ന് പറയുന്നത് ഇലക്ട്രിക് എനർജി ആണ്. സ്റ്റാർട്ടിംഗ് ടൈമിൽ ടി ഇതിൽ സീറോയില് ഇലക്ട്രിക് എനർജി മാക്സിമം. ഇപ്പൊ മാഗ്നറ്റിക് ഫീൽഡിൽ ആ കോയിലിന് ചുറ്റും കറണ്ട് ഇല്ലാത്തതുകൊണ്ട് മാഗ്നറ്റിക് ഫീൽഡ് ഇല്ല, മാഗ്നറ്റിക് എനർജി സീറോ ആണ്. രണ്ടാമത്തെ കേസിൽ വരുമ്പോൾ ഡിസ്ചാർജ് തുടങ്ങുന്നു, അപ്പൊ അതുകൊണ്ട് മാഗ്നറ്റിക് എനർജി ആ കോയിലിന് ചുറ്റും ഉണ്ടാകുന്നു. ഇലക്ട്രിക് എനർജിയാണ് മാഗ്നറ്റിക് എനർജിയാക്കി മാറ്റപ്പെടുന്നത്. അപ്പൊ പീരീഡ് ടി ആണെങ്കിൽ ടി ബൈ 8 സെക്കൻഡില് പകുതി ചാർജ് ആയിരുന്നു ഇരുന്നത്. അപ്പൊ ഉണ്ടായിരുന്ന ആദ്യം ഉണ്ടായിരുന്ന ഫുൾ എനർജിയുടെ ഇലക്ട്രിക് എനർജിയുടെ പകുതി മാഗ്നറ്റിക് എനർജിയാക്കി മാറ്റപ്പെടും. അപ്പൊ അതായത് രണ്ട് എനർജികളും തുല്യമായിട്ട് വരുന്നു എന്ന് കരുതുക. ഇനി ഒരു ക്വാർട്ടർ പൂർത്തിയായി കഴിയുമ്പോൾ കംപ്ലീറ്റ് ആയിട്ട് ഡിസ്ചാർജ് ചെയ്ത് കഴിഞ്ഞു, കപ്പാസിറ്റർ പൂർണ്ണമായിട്ടും ഡിസ്ചാർജ് ചെയ്ത് കഴിഞ്ഞു. അപ്പൊ ആദ്യം ഉണ്ടായിരുന്ന ഇലക്ട്രിക് എനർജി മൊത്തം മാഗ്നറ്റിക് എനർജിയാക്കി മാറ്റപ്പെടും. മാഗ്നറ്റിക് എനർജിയുടെ ഇക്വേഷൻ നമുക്കറിയാം, ഹാഫ് എൽ ഐ സ്ക്വയർ എന്ന് പറയുന്നതാണ്. അപ്പൊ അവിടെ ആദ്യം ഉണ്ടായിരുന്ന കപ്പാസിറ്റർ ഫുള്ളായിട്ട് ഡിസ്ചാർജ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ എന്ത് സംഭവിച്ചു? ഫുൾ എനർജി മാഗ്നറ്റിക് എനർജിയാക്കി മാറ്റി. അപ്പോൾ കപ്പാസിറ്റർ ഡിസ്ചാർജ് ആയി കഴിയുമ്പോൾ പിന്നെ കറണ്ട് ഫ്ലോ ചെയ്യാനായിട്ട് അവിടെ ഇല്ല, കറണ്ട് സ്റ്റോപ്പ് ആവും. കറണ്ട് സ്റ്റോപ്പ് ആയി കഴിഞ്ഞാൽ ആ കോയിലിൽ ഒരു ഇ എം എഫ് ഇൻഡ്യൂസ് ചെയ്യും, ബാക്ക് ഇ എം എഫ് ഇൻഡ്യൂസ് ചെയ്യും. ആ ബാക്ക് ഇ എം എഫ് ഇൻഡ്യൂസ് ചെയ്യുന്നതിന് ഫലമായിട്ട് വീണ്ടും കപ്പാസിറ്ററിനെ അത് റീചാർജ് ചെയ്യിക്കാനായിട്ട് ആരംഭിക്കും. അപ്പോൾ ഈ ഫിഗറിൽ കാണുന്ന പോലെ വീണ്ടും മാഗ്നറ്റിക് എനർജിയും ഇലക്ട്രിക് എനർജിയും തുല്യമായിട്ട് വരുന്നു. ഇവിടെ മാഗ്നറ്റിക് എനർജിയും ഇലക്ട്രിക് എനർജിയും തുല്യമായിട്ട് വരുന്നു. കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ചാർജ് ചെയ്ത് അടുത്ത സ്റ്റെപ്പിൽ കംപ്ലീറ്റ് ആയിട്ട് ചാർജ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇവിടെ മാഗ്നറ്റിക് ഫീൽഡ് ഇല്ല, മാഗ്നറ്റിക് എനർജി കംപ്ലീറ്റ് ആയിട്ട് ഇലക്ട്രിക് എനർജി ആക്കി മാറ്റപ്പെട്ടു. പക്ഷേ ആദ്യം കണ്ടാലും നേരെ തിരിച്ചുള്ള ഡയറക്ഷനിലാണ്, അത് റിവേഴ്സ് ഡയറക്ഷനിൽ ഫുള്ളായിട്ട് കപ്പാസിറ്റർ റീചാർജ് ചെയ്യപ്പെട്ടു. അപ്പോൾ അതിനുശേഷം വീണ്ടും അത് ഡിസ്ചാർജ് ആരംഭിക്കും. ബി എനർജി ഇങ്ങനെ തിരിച്ച് മാഗ്നറ്റിക് എനർജി ആക്കി മാറ്റപ്പെടുന്നു. വീണ്ടും ഈ കേസിൽ ഫുള്ളായിട്ട് മാഗ്നറ്റിക് എനർജിയായി, ഇലക്ട്രിക് എനർജി ഇല്ല. വീണ്ടും ആദ്യം പോലെ തന്നെ ആദ്യത്തെ ഡയറക്ഷനിൽ അത് റീചാർജ് ചെയ്യാനായിട്ട് ആരംഭിക്കും. അപ്പോൾ ഇത് ആദ്യ ഫുൾ ഒരു സൈക്കിൾ പൂർത്തിയായി കഴിയുമ്പോൾ ആദ്യത്തെ സ്റ്റേജിൽ അത് തിരിച്ച് എത്തുകയും ചെയ്യും. ഇപ്പം അതായത് ഒരു ഇൻഡക്ടറും ഫുള്ളി ചാർജ് കപ്പാസിറ്ററും നമ്മൾ കണക്ട് ചെയ്ത് വെച്ചാൽ അപ്പോൾ അതിലെ കറണ്ട് ഓസിലേറ്റ് ചെയ്യാനായിട്ട് തുടങ്ങും. അപ്പോൾ ആ കറണ്ട് ഓസിലേറ്റ് ചെയ്യുന്ന ഫ്രീക്വൻസി എന്ന് പറയുന്നത് 1/2π√LC ആയിരിക്കും. അപ്പോൾ ആ ഫ്രീക്വൻസിയിൽ ഈ സർക്യൂട്ടിലൂടെ കറണ്ട് ടു ആൻഡ് ഫ്രോ ഡയറക്ഷനിൽ ഓസിലേറ്റ് ചെയ്യും. അപ്പോൾ ആ ഓസിലേഷൻസ് അതിനകത്ത് പ്രൊഡ്യൂസ് ചെയ്യപ്പെടും. എൽ സി ഓസിലേഷൻസ് അതിനകത്ത് പ്രൊഡ്യൂസ് ചെയ്യപ്പെടും. അപ്പോൾ അത് റെസിസ്റ്റൻസ് ഇല്ലെങ്കിൽ, റെസിസ്റ്റൻസ് ലോസ് ഇല്ലെങ്കിൽ, ഐഡിയലായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ അൺഡാംഡ് ആയിട്ടുള്ള ഓസിലേഷൻസ് അതിനകത്ത് കണ്ടിന്യൂ ചെയ്ത് പോകും. എന്നാൽ പ്രാക്ടിക്കൽ കേസിൽ ഡാംഡ് ഓസിലേഷൻസ് ആണ്. ഇപ്പോൾ ഓരോ ഓസിലേഷൻ കഴിയുമോറും എനർജി ഹീറ്റായിട്ട് നഷ്ടപ്പെട്ടു പോകുന്നതുകൊണ്ട് അതിൻ്റെ ഡാമ്പിംഗ് സംഭവിച്ച് ആംപ്ലിറ്റ്യൂഡ് ക്രമേണ കുറഞ്ഞു വരുന്നു എന്ന് ചുരുക്കം. പി ക്യൂ ബി ദ ചാർജ് ഓൺ ദ കപ്പാസിറ്റർ അറ്റ് എനി ടൈം ടി ആൻഡ് ഡി ഐ ബൈ ഡി ടി ഇസ് റേറ്റ് ഓഫ് ചേഞ്ച് ഓഫ് കറണ്ട്. ദെൻ നമുക്ക് എഴുതാനായിട്ട് സാധിക്കും, എൽ ഇൻറ്റു ഡി ഐ ബൈ ഡി ടി ഇസ് ഈക്വൽ എൽ ഇൻറ്റു ഡി ഐ ബൈ ഡി ടി പ്ലസ് ക്യൂ ബൈ സി ഇസ് ഈക്വൽ സീറോ എന്ന് എഴുതാനായിട്ട് സാധിക്കും. ഓർ ഡി ഐ ബൈ ഡി ടി എന്ന് പറഞ്ഞാൽ ഡി സ്ക്വയർ ക്യൂ ബൈ ഡി ടി സ്ക്വയർ ആണ്. എൽ ഇൻറ്റു ഡി സ്ക്വയർ ക്യൂ ബൈ ഡി ടി സ്ക്വയർ പ്ലസ് ക്യൂ ബൈ സി ഇസ് ഈക്വൽ സീറോ എന്ന് എഴുതാം. എൽ കൊണ്ട് നമ്മൾ ഡിവൈഡ് ചെയ്താൽ ഡി സ്ക്വയർ ക്യൂ ബൈ ഡി ടി സ്ക്വയർ പ്ലസ് ക്യൂ ബൈ എൽ സി ഇസ് ഈക്വൽ സീറോ എന്ന് എഴുതാം. ഇത് ഇതിൽ നമ്മൾ ക്യൂ ബൈ എൽ സി എന്ന് പറയുന്ന ഒമേഗ സ്ക്വയർ ആയിട്ട് നമ്മൾ റീപ്ലേസ് ചെയ്യുകയാണെങ്കിൽ ഡി സ്ക്വയർ ക്യൂ ബൈ ഡി ടി സ്ക്വയർ പ്ലസ് ഒമേഗ സ്ക്വയർ ക്യൂ ഇസ് ഈക്വൽ ടു സീറോ എന്ന് പറയുന്നത് സിമ്പിൾ ഹാർമോണിക് മോഷന്റെ ഇക്വേഷൻ ആണ്. ഇപ്പോൾ സിമ്പിൾ ഹാർമോണിക് മോഷന്റെ ജനറൽ ഇക്വേഷനാണ് നമ്മൾ കമ്പയർ ചെയ്താൽ ഒമേഗ സ്ക്വയർ എന്ന് പറയുന്നത് 1/LC എന്ന് പറയുന്നു, അല്ലെങ്കിൽ ഒമേഗ എന്ന് പറഞ്ഞാൽ 1/√LC ആയിട്ട് വരുന്നു, അതല്ലെങ്കിൽ ഫ്രീക്വൻസി എന്ന് പറയുന്നത് 1/2π√LC ആണ്. ഇപ്പോൾ ഇത് സിമ്പിൾ ഹാർമോണിക് ഓസിലേഷൻ ആണെന്ന് നടത്തുക. അപ്പോൾ ആ സിമ്പിൾ ഹാർമോണിക് ഓസിലേഷന്റെ ഫ്രീക്വൻസി ഓഫ് ഓസിലേഷൻ എന്ന് പറയുന്നത് 1/2π√LC ആണെന്ന് നമുക്ക് കാണിക്കാനായിട്ട് സാധിക്കും. ഈ ഫ്രീക്വൻസിയിൽ ആ സർക്യൂട്ടിലൂടെ കറണ്ട് ഓസിലേറ്റ് ചെയ്യുന്നു. വേറെ എൽ ഈസ് എ സെൽഫ് ഇൻഡക്ടൻസ് ആൻഡ് സി ഈസ് എ കപ്പാസിറ്റി ഓഫ് ദ സർക്യൂട്ട്. അപ്പോൾ ഈ ഓസിലേഷൻസ് ഇതിനകത്ത് സസ്റ്റെയിൻ ചെയ്ത് നിൽക്കണമെന്നുണ്ടെങ്കിൽ, നഷ്ടപ്പെട്ടു പോകുന്ന എനർജി നമ്മൾ തിരിച്ചു കൊടുക്കാമെന്നുണ്ടെങ്കിൽ സസ്റ്റെയിൻഡ് ഓസിലേഷൻസ് അതിനകത്ത് നിൽക്കും. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഓസിലേറ്റർ സർക്യൂട്ട്സ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ ഇലക്ട്രോണിക്സിനകത്ത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിക്കുക. ഇപ്പോൾ ഒരു ഇൻഡക്ടറും കപ്പാസിറ്ററും കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കപ്പാസിറ്റർ ഫുള്ളായിട്ട് ചാർജ് ചെയ്ത് വെച്ചിരിക്കുന്നു. അപ്പോൾ അതിലൂടെ കപ്പാസിറ്ററിലൂടെ ഡിസ്ചാർജ് ആരംഭിക്കുന്നു. ഇപ്പം ഇത് മനസ്സിലാക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഒരു ആർ സി സർക്യൂട്ടിനെ കുറിച്ച് നമ്മൾ ശ്രദ്ധിക്കാം. ഇപ്പോൾ റെസിസ്റ്റർ അവിടെ കണക്ട് ചെയ്യും. ആർ സി സർക്യൂട്ടിൽ കപ്പാസിറ്റർ ഫുള്ളായിട്ട് ചാർജ് ചെയ്തിരിക്കുന്ന കപ്പാസിറ്ററിൽ റെസിസ്റ്റർ കണക്ട് ചെയ്യുന്നു, കറണ്ട് ഒഴുകുന്നു. അപ്പോൾ കപ്പാസിറ്റർ ഡിസ്ചാർജ് ആകുന്നതാണ് കാണുന്നത്. കപ്പാസിറ്റർ ഡിസ്ചാർജ് ആകുന്നു. അപ്പോൾ കറണ്ട് ഫുൾ ചാർജ് നിൽക്കുമ്പോൾ കറണ്ട് പെട്ടെന്ന് കൂടുന്നു. ഡിസ്ചാർജ് തുടങ്ങി കഴിയുമ്പോൾ കറണ്ട് പിന്നെ സ്ലോവലി എക്സ്പോണൻഷ്യലായിട്ട് അത് ഡിക്രീസ് ചെയ്താണ് വരുന്നത്. അതുമാതിരി നമ്മൾ ഒരു ഇൻഡക്ടർ കണക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ
സ്റ്റാർട്ടിംഗ് ടൈമിൽ പെട്ടെന്ന് അബ്രപ്റ്റായിട്ട് കറണ്ട് കൂടണം, അതുപോലെ തന്നെ അത് എക്സ്പോണൻഷ്യൽ ആയിട്ട് നമ്മൾ ഡിക്രീസ് ചെയ്യണം എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് റെസിസ്റ്റർ പോലെ തന്നെ. എന്നാൽ ഇവിടെ അങ്ങനെയല്ല സംഭവിക്കുക. അപ്പൊ അതിന് കാരണം എന്ന് പറയുന്നത് ബാക്ക് EMF ആ കോയിലിൽ ഇൻഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ കപ്പാസിറ്റി ഡിസ്ചാർജ് ചെയ്യുമ്പോൾ ബാക്ക് കറണ്ട് ഗ്രോ ചെയ്യുന്നു, അപ്പോൾ ഒരു ബാക്ക് EMF ഇൻഡ്യൂസ് ചെയ്യുന്നുണ്ട്. ആ ബാക്ക് EMF ഓവർകം ചെയ്തിട്ട് വേണം കറണ്ടിനെ അതിൽ ഗ്രോ ചെയ്യാനായിട്ട്. അതുകൊണ്ട് സാവധാനമായിട്ടാണ് അത് കറണ്ട് ഗ്രോ ചെയ്യുള്ളൂ. ഇപ്പൊ ഗ്രോ ചെയ്തു മാക്സിമത്തിലെത്തി വീണ്ടും അത് ഡിക്രീസ് ചെയ്യുന്ന ശ്രദ്ധിക്കുക. അപ്പൊ അങ്ങനെ ഡിക്രീസ് ചെയ്ത് ഫുള്ളായിട്ട് ഡിസ്ചാർജ് ചെയ്തു, അപ്പൊ കറണ്ട് സീറോ ആയി. അപ്പം എന്ത് സംഭവിക്കുന്നു? തിരിച്ച് കറണ്ട് ഫ്ലോ ചെയ്യും. അപ്പൊ ഒന്നുകൂടെ ശ്രദ്ധിക്കുക. അപ്പൊ അത് കറണ്ട് അപ്പൊ അത് ഡിസ്ചാർജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ മാഗ്നറ്റിക് ഫീൽഡ് അവിടെ കൂടി വരുന്നു, ഇലക്ട്രിക് ഫീൽഡ് അവിടെ കുറഞ്ഞു വരുന്നു. മാക്സിമത്തിലെത്തി വീണ്ടും അത് കുറയാണ്. കുറയുമ്പോൾ മാഗ്നറ്റിക് എനർജി തിരിച്ച് ഇലക്ട്രിക് എനർജി ആക്കി. ശ്രദ്ധിക്കുക. അപ്പൊ അത് സീറോയിലേക്ക് വന്നു, കറണ്ട് സ്റ്റോപ്പായി. അപ്പം ഒരു റിവേഴ്സ് EMF ബാക്ക് EMF ഇൻഡ്യൂസ് ചെയ്തു കോയിലിനകത്ത് കറണ്ട് സ്റ്റോപ്പ് ആയതുകൊണ്ട്. അപ്പൊ ആ റിവേഴ്സ് EMF തിരിച്ചതിനെ ചാർജ് ചെയ്യും, കപ്പാസിറ്ററിനെ തിരിച്ച് ചാർജ് ചെയ്യും. ഇപ്പൊ ആദ്യം ഫ്ലോ ചെയ്തതിന്റെ നേരെ റിവേഴ്സ് ഡയറക്ഷനിൽ ഇവിടെ കറണ്ട് ഫ്ലോ ചെയ്യുന്നത് കാണാനായിട്ട് സാധിക്കും. അപ്പൊ മാഗ്നറ്റിക് ഫീൽഡ് സ്ട്രെങ്ത് അവിടെ കൂടി വരുന്നു, മാഗ്നറ്റിക് എനർജി കൂടി വരുന്നു. മാഗ്നറ്റിക് എനർജി ഉപയോഗിച്ച് തിരിച്ച് കപ്പാസിറ്ററിനെ റിവേഴ്സ് ഡയറക്ഷനിൽ ചാർജ് ചെയ്യുകയും ചെയ്യും. അപ്പൊ അങ്ങനെ ഒരു ഐഡിയൽ LC സർക്യൂട്ട് ആണെങ്കിൽ ഇതുപോലെ ഓസിലേറ്റ് ചെയ്യും. ഓസിലേഷൻസ് എങ്ങനെ അൺഡാംഡ് ആയിട്ട് തുടർന്ന് പോകും എന്ന് ചുരുക്കം. എന്നാൽ പ്രാക്ടിക്കൽ കേസിൽ നമ്മൾ കണ്ടു റെസിസ്റ്റൻസ് ഉള്ളത് കൊണ്ട് എനർജി ലോസ് സംഭവിക്കുന്നത് കൊണ്ട് അൺഡാംഡ് ഓസിലേഷൻസിന് പകരം ഓരോ ഓസിലേഷൻ കഴിയുമ്പോഴും ഡാംഡ് ഓസിലേഷൻസ് ആണ് അവിടെ സംഭവിക്കുന്നത് എന്ന് ചുരുക്കം. ഈ റെസിസ്റ്ററിന്റെ സർക്യൂട്ടിലെ റെസിസ്റ്ററിന്റെ വാല്യൂ കൂടുതലാണെങ്കിൽ ഈ ഓസിലേഷൻസ് പെട്ടെന്ന് തന്നെ ഡൈ ഔട്ട് ചെയ്യും എന്ന് ചുരുക്കം. അപ്പൊ അങ്ങനെ ഇതിനകത്ത് ഓസിലേഷൻസ് ഡൈ ഔട്ട് ചെയ്യുന്നു. അടുത്തൊരു പോയിന്റ് ഇവിടെ ഉണ്ട്, ട്രാൻസ്ഫോമർ എന്ന് പറയുന്നത്. നമ്മൾ കേട്ടിട്ടുള്ളതാണ്, നമ്മൾ കണ്ടിട്ടുള്ളതാണ് ട്രാൻസ്ഫോമേഴ്സ് എന്ന് പറയുന്നത്. അപ്പൊ ട്രാൻസ്ഫോമേഴ്സ് എന്ന് പറഞ്ഞാൽ AC വോൾട്ടേജിനെ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഡിവൈസ് ആണ്. AC വോൾട്ടേജ് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. അപ്പൊ അതിന്റെ പ്രിൻസിപ്പൾ എന്ന് പറയുന്നത് മ്യൂച്വൽ ഇൻഡക്ഷൻ ആണ്. അപ്പൊ ട്രാൻസ്ഫോമർ ഈസ് എ ഡിവൈസ് വിച്ച് കൺവേർട്സ് ലോവർ ആൾട്ടർനേറ്റിംഗ് വോൾട്ടേജ് അറ്റ് ഹയർ കറണ്ട് ഇൻ ടു ഹയർ ആൾട്ടർനേറ്റിംഗ് വോൾട്ടേജ് അറ്റ് ലോവർ കറണ്ട്. അതായത് AC വോൾട്ടേജുകൾ ചേഞ്ച് ചെയ്യിക്കാനായിട്ടുള്ള ഉപകരണമാണ് നമ്മൾ പൊതുവെ ട്രാൻസ്ഫോമർ എന്ന് വിളിക്കുക. അത് രണ്ട് തരത്തിലുള്ള ട്രാൻസ്ഫോമറുകൾ വരുന്നു, സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോമറും സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോമറും. ഇപ്പൊ സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോമറിൽ AC വോൾട്ടേജ് കൂട്ടുന്നു, കറണ്ടിനെ കുറച്ചിട്ടാണ് AC വോൾട്ടേജ് കൂട്ടുന്നത്. ഇപ്പൊ ട്രാൻസ്ഫോമറിന്റെ പ്രിൻസിപ്പൾ എന്ന് പറയുന്നത് ബേസ്ഡ് ഓൺ മ്യൂച്വൽ ഇൻഡക്ഷൻ. ഇറ്റ് ഈസ് എ ഫിനോമിനൻ ഓഫ് ഇൻഡ്യൂസിംഗ് EMF ഇൻ ദ സെക്കൻഡറി കോയിൽ ഡ്യൂ ടു ദ ചേഞ്ച് ഇൻ കറണ്ട് ഇൻ ദ പ്രൈമറി കോയിൽ ആൻഡ് ഹെൻസ് ദ ചേഞ്ച് ഇൻ മാഗ്നറ്റിക് ഫ്ലക്സ് ഇൻ ദ സെക്കൻഡറി കോയിൽ. ഇതിനകത്ത് EP എന്ന് പറഞ്ഞ രണ്ട് സെറ്റ് കോയിൽസ് കാണാനായിട്ട് സാധിക്കും. ഒന്ന് പ്രൈമറി കോയിലും ഉണ്ട് സെക്കൻഡറി കോയിലും. ഇപ്പോൾ ഒരു കോറിൽ വൈൻഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ് പ്രൈമറി കോയിൽസും സെക്കൻഡറി കോയിൽസും. അപ്പൊ EP എന്ന് പറയുന്നത് പ്രൈമറിയിലെ വോൾട്ടേജ്. അപ്പൊ അതെന്ന് പറഞ്ഞാൽ NP ഇൻറ്റു D5/dt എന്ന് എഴുതാം. NP എന്ന് പറഞ്ഞാൽ നമ്പർ ഓഫ് പ്രൈമറി വൈൻഡിങ്സ്, വൈൻഡിങ്സ് ഇൻ പ്രൈമറി ആണ് NP ആയിട്ട് നമ്മൾ എടുത്തിരിക്കുക. അപ്പൊ അതിലെ കറണ്ട് AC ആണ് നമ്മൾ കടത്തി വിടുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് ഫ്ലക്സ് മാഗ്നറ്റിക് ഫ്ലക്സ് ചേഞ്ച് ചെയ്യുന്നതുകൊണ്ട് ആ ചേഞ്ച് മാഗ്നറ്റിക് ഫ്ലക്സിൽ രണ്ടാമത്തെ കോയിൽ ഇരിക്കുന്നതുകൊണ്ട് അതിൽ മ്യൂച്വൽ ഇൻഡക്ഷൻ മൂലം EMF ഇൻഡ്യൂസ് ചെയ്യും. 180° ഔട്ട് ഓഫ് ഫേസ് ആണെന്നുള്ളത് മാത്രമുള്ളൂ. അപ്പൊ ആ സെക്കൻഡറി വോൾട്ടേജ് ആണ് ES എന്ന് പറയുക. അപ്പൊ സെക്കൻഡറി വോൾട്ടേജ് എന്ന് പറഞ്ഞാൽ NS × d5/dt ആണ്. വേറെ d5/dt ഇസ് റേറ്റ് ഓഫ് ചേഞ്ച് ഓഫ് മാഗ്നറ്റിക് ഫ്ലക്സ് ആൻഡ് NS ഇസ് നമ്പർ ഓഫ് വൈൻഡിങ്സ് ഇൻ സെക്കൻഡറി. അപ്പൊ അതുകൊണ്ട് നമുക്ക് എഴുതാം EP/ES NS/NP എന്ന് എഴുതാം. NS/NP എന്ന് പറയുന്നത് ട്രാൻസ്ഫോമർ റേഷ്യോ ആണ്. K എന്ന് വിളിക്കുന്നത് ട്രാൻസ്ഫോമർ റേഷ്യോ, നമ്പർ ഓഫ് സെക്കൻഡറി വൈൻഡിങ്സ് ടു നമ്പർ ഓഫ് പ്രൈമറി വൈൻഡിങ്സ്, അതിനെയാണ് ട്രാൻസ്ഫോമർ റേഷ്യോ എന്ന് വിളിക്കുക. K വേർ K ഈസ് കോൾഡ് ട്രാൻസ്ഫോമർ റേഷ്യോ ഓർ ട്രാൻസ് റേഷ്യോ എന്ന് നമ്മൾ വിളിക്കും. ഇപ്പോൾ ഒരു ഐഡിയൽ ട്രാൻസ്ഫോമർ ആണെങ്കിൽ പവർ കോൺസ്റ്റന്റ് ആയിട്ടാണ് മെയിൻറ്റെയിൻ ചെയ്യുക. അതായത് ഔട്ട്പുട്ട് പവർ വിൽ ബി ഈക്വൽ ടു ഇൻപുട്ട് പവർ ആണ്. ഇപ്പോൾ ഔട്ട്പുട്ട് പവർ എന്ന് പറഞ്ഞാൽ ഔട്ട്പുട്ട് വോൾട്ടേജിന്റെ ഔട്ട്പുട്ട് കറണ്ട് ES/IS എന്ന് പറയുന്നതാണ് ഔട്ട്പുട്ട് പവർ. അതുപോലെ ഇൻപുട്ട് പവർ എന്ന് പറയുന്നത് EP × IP ആണ്. അതായത് ES/IS ഈസ് ഈക്വൽ ടു EP/IP ആയിരിക്കും ഒരു ഐഡിയൽ ട്രാൻസ്ഫോമറിനെ സംബന്ധിച്ചിടത്തോളം, പവർ ലോസ് ഒന്നും സംഭവിക്കുന്നില്ലെങ്കിൽ. അതായത് ES/EP വിൽ ബി ഈക്വൽ ടു IP/IS ആണ് എന്നുള്ളത് ശ്രദ്ധിക്കുക. ഇപ്പൊ ട്രാൻസ്ഫോമറിന്റെ ഇക്വേഷൻ എന്ന് പറയുന്നതാണ് ES/EP ഈസ് ഈക്വൽ ടു IP/IS ദാറ്റ് വിൽ ബി ഈക്വൽ ടു NS/NP. നമ്മൾ കണ്ടതാണ് ES/EP എന്ന് പറഞ്ഞാൽ NS/NP ആണ്. അപ്പൊ അതാണ് ട്രാൻസ്ഫോമറിന്റെ ഇക്വേഷൻ. ഇപ്പൊ ഈ ഒറ്റ ഇക്വേഷൻ ഓർത്തിരുന്നാൽ മതി ട്രാൻസ്ഫോമറുമായിട്ട് ബന്ധപ്പെട്ട ഏത് പ്രോബ്ലം വന്നാലും നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ES/EP ഈസ് ഈക്വൽ ടു IP/IS ദാറ്റ് ഈസ് ഈക്വൽ ടു NS/NP. ES എന്ന് പറഞ്ഞാൽ സെക്കൻഡറി വോൾട്ടേജ്, EP പ്രൈമറി വോൾട്ടേജ്, IP പ്രൈമറി വൈൻഡിങ്സ് നമ്പർ,
സോറി ഐ പി എന്ന് പറയുന്നത് പ്രൈമറി കറണ്ട്, ഐ എസ് സെക്കൻഡറി കറണ്ട്, എൻ എസ് സെക്കൻഡറി വൈൻഡിങ്സ് നമ്പർ, എൻ പി പ്രൈമറി വൈൻഡിങ്സ് നമ്പർ. ഇപ്പോൾ ഞാൻ പറഞ്ഞു ഒരു ഐഡിയൽ ട്രാൻസ്ഫോമറിനെ സംബന്ധിച്ചിടത്തോളം എഫിഷ്യൻസി എന്ന് പറയുന്നത് 100% ആയിട്ട് വരണമെങ്കിൽ ഔട്ട്പുട്ട് പവറും ഇൻപുട്ട് പവറും ഈക്വൽ ആയിരിക്കണം. രണ്ട് തരത്തിലുള്ള ട്രാൻസ്ഫോമറിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു, സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോമറും സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോമറും. സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോമറിലെ പ്രൈമറി വൈൻഡിങ്സിന്റെ എണ്ണം സെക്കൻഡറി അപേക്ഷിച്ച് കുറവായിരിക്കും എന്നുള്ളത് നമുക്കറിയാം. അതായത് എൻ എസ് വിൽ ബി ഗ്രേറ്റർ ദാൻ എൻ പി ആയിരിക്കും. അതായത് ട്രാൻസ്ഫോമർ റേഷ്യോ ഗ്രേറ്റർ ദാൻ 1 ആയിരിക്കും. ഇ എസ് വിൽ ബി ഗ്രേറ്റർ ദാൻ ഇ പി ആണ്. അതുകൊണ്ട് അപ്പോൾ ഐ എസ് വിൽ ബി ലെസ് ദാൻ ഐ പി ആണ്. അതായത് വോൾട്ടേജ് കൂട്ടുന്നു, കറണ്ട് കുറച്ചുകൊണ്ടാണ് വോൾട്ടേജ് കൂട്ടുന്നത്, എങ്കിലേ പവർ കോൺസ്റ്റന്റ് ആയിട്ട് നിൽക്കുകയുള്ളൂ എന്നുള്ള കാര്യം ശ്രദ്ധിക്കണം. സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോമർ ആണെങ്കിൽ നേരെ തിരിച്ചാണ്. ഇപ്പൊ എൻ എസ് വിൽ ബി ലെസ് ദാൻ എൻ പി ആണ്, കേടെ വാല്യൂ ലെസ് ദാൻ 1 ആയിരിക്കും. അപ്പൊ അവിടെ ഇ എസ് വിൽ ബി ലെസ് ദാൻ ഇ പി ആയിരിക്കും, അല്ലെങ്കിൽ ഐ എസ് വിൽ ബി ഗ്രേറ്റർ ദാൻ ഐ പി ആയിരിക്കും. ഈ രണ്ട് തരത്തിലുള്ള ട്രാൻസ്ഫോമറുകളും നമ്മൾ പവർ ട്രാൻസ്മിഷനകത്ത് ഉപയോഗിക്കുന്നുണ്ട്, സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോമറും സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോമറും. ഇപ്പൊ ജനറേറ്റിംഗ് സ്റ്റേഷനിൽ പവർ ഉൽപ്പാദിപ്പിച്ചിട്ട് അത് സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോമർ ഉപയോഗിച്ച് ഹൈ വോൾട്ടേജിലേക്ക് മാറ്റുന്നു, ഹൈ വോൾട്ടേജ് ട്രാൻസ്മിഷൻ. ഇപ്പൊ ഹൈ വോൾട്ടേജിലേക്ക് മാറ്റുന്നു എന്ന് പറയുമ്പോൾ അവിടെ കറണ്ട് കുറയുന്നു, പവർ കോൺസ്റ്റന്റ് ആക്കി വെച്ചുകൊണ്ട് സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോമർ ഉപയോഗിച്ച് ഹൈ വോൾട്ടേജിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടാണ് ലോങ് ഡിസ്റ്റൻസ് ലൈനിലേക്ക് ഇത് സപ്ലൈ ചെയ്യുക. അപ്പൊ അങ്ങനെ വോൾട്ടേജ് കൂട്ടി കറണ്ട് കുറച്ച് നമ്മൾ ഹൈ വോൾട്ടേജിൽ ട്രാൻസ്മിഷൻ നടത്തിയാലുള്ള അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് കറണ്ടിന്റെ വാല്യൂ ഇവിടെ കുറയ്ക്കുന്നത് കൊണ്ട് ട്രാൻസ്മിഷൻ ലോസ് കുറവായിരിക്കും. ഐ സ്ക്വയർ ആർ ടി എന്ന് പറയുന്ന ഫോർമുല ജൂൾസ് ലോ അനുസരിച്ചിട്ടുണ്ടാകുന്ന ഹീറ്റ് ലോസ് കുറവായിരിക്കും. നമ്മൾ തിരിച്ച് ഹൗസ് ഹോൾഡ് പർപ്പസിന് സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോമർ ഉപയോഗിച്ച് ഹൈ വോൾട്ടേജ് ലോ വോൾട്ടേജ് ആക്കി മാറ്റുന്നു, കറണ്ട് കൂട്ടി വോൾട്ടേജ് കുറച്ച് സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോമർ ഉപയോഗിച്ച് നമ്മൾ 230 വോൾട്ട് ആക്കി ഇത് കൺവേർട്ട് ചെയ്യുകയും ചെയ്യുന്നു. ഇപ്പോൾ 11 KV 66 KV എന്നൊക്കെ പറഞ്ഞ ഹൈ വോൾട്ടേജ്, 220 KV എന്നൊക്കെ പറയുന്ന ഹൈ വോൾട്ടേജ് ആയിട്ടാണ് ലോങ് ഡിസ്റ്റൻസ് ട്രാൻസ്മിഷൻ നടത്തുന്നത്. അതിന്റെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് പവർ ലോസ്, ട്രാൻസ്മിഷൻ ലോസ് കുറയ്ക്കുക. കാരണം കറണ്ട് കുറച്ച് പവർ വോൾട്ടേജ് കൂട്ടി വിട്ടാൽ ഹീറ്റിംഗ് മൂലം ജൂൾസ് ലോ അനുസരിച്ചുണ്ടാകുന്ന ഹീറ്റ് ലോസ് കുറയ്ക്കാനായിട്ട് സാധിക്കും എന്നുള്ളത്. നമ്മൾ കണ്ടതാണ് ട്രാൻസ്ഫോമറിന്റെ, ഐഡിയൽ ട്രാൻസ്ഫോമറിന്റെ കേസിൽ അതിനകത്ത് എനർജി ലോസ് സംഭവിക്കുന്നില്ലെങ്കിൽ മാക്സിമം എഫിഷ്യൻസി ആയിരിക്കും. എന്നാൽ പ്രാക്ടിക്കൽ കേസിൽ ട്രാൻസ്ഫോമറിനെ സംബന്ധിച്ചിടത്തോളം ഇതിന്റെ എഫിഷ്യൻസി എന്ന് പറഞ്ഞാൽ ലെസ് ദാൻ 60% ആയിരിക്കും. അതിന് കാരണം എന്ന് പറയുന്നത് പലതരത്തിലുള്ള ലോസസ് ട്രാൻസ്ഫോമർ സംഭവിക്കുന്നുണ്ട്. ഇപ്പോൾ ട്രാൻസ്ഫോമറിന് സംഭവിക്കുന്ന പ്രധാനപ്പെട്ട ലോസസിനെ കുറിച്ച്, എനർജി ലോസസിനെ കുറിച്ചാണ് നമ്മൾ അടുത്തതായിട്ട് കാണാനായിട്ട് പോവുക. അപ്പോൾ ആദ്യത്തെ ലോസ് എന്ന് പറഞ്ഞാൽ കോപ്പർ ലോസ് ആണ്. ഈ ട്രാൻസ്ഫോമറിൽ കോപ്പർ വൈൻഡിങ്സ് ആണ് പ്രൈമറി ആൻഡ് സെക്കൻഡറി കോയിൽസ് ഉപയോഗിച്ചിരിക്കുക. ഇപ്പോൾ കോപ്പർ വൈൻഡിങ്സിൽ ചെറിയ തോതിലുള്ളതാണെങ്കിലും റെസിസ്റ്റൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രൈമറി കറണ്ടും സെക്കൻഡറി കറണ്ടും ഈ കോയിലൂടെ കടന്നു പോകുന്നതുകൊണ്ട് പ്രൈമറി കോയിലും സെക്കൻഡറി കോയിലും ചെറിയ തോതിലുള്ള ഹീറ്റ് എനർജി ഉണ്ടാവും. ആ ഹീറ്റ് പ്രൊഡ്യൂസ് ഡ്യൂ ടു ദ റെസിസ്റ്റൻസ് ഓഫ് കോപ്പർ വൈൻഡിങ്സ് ഓഫ് പ്രൈമറി ആൻഡ് സെക്കൻഡറി കോയിൽസ് വെൻ കറണ്ട് ഫ്ലോസ് ത്രൂ ദം എന്ന് പറയുന്നതാണ് കോപ്പർ ലോസ്. ദിസ് ക്യാൻ ബി അവോയ്ഡ് ബൈ യൂസിങ് തിക്ക് വയർസ് ഓഫ് വൈൻഡിങ്സ്. റെസിസ്റ്റൻസ് കുറഞ്ഞ തിക്ക് വയർ ഉപയോഗിച്ചാൽ കോപ്പർ ലോസ് കുറയ്ക്കാം. കോപ്പറിൽ സംഭവിക്കുന്ന ലോസാണ് കോപ്പർ ലോസ്. അല്ല, ഫ്ലക്സ് ലോസ്. ഫ്ലക്സ് ലോസ് എന്ന് പറഞ്ഞാൽ ഇൻ ആക്ച്വൽ ട്രാൻസ്ഫോമർ കപ്ലിംഗ് ബിറ്റ്വീൻ പ്രൈമറി ആൻഡ് സെക്കൻഡറി കോയിൽ ഈസ് നോട്ട് പെർഫെക്റ്റ്. അതായത് എത്ര ടൈറ്റ് ആയിട്ട് നമ്മൾ കപ്ല് ചെയ്ത് വൈൻഡ് ചെയ്ത് വെച്ചാലും പ്രൈമറി കോയിലുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് ഫ്ലക്സ് സെക്കൻഡറി ആയിട്ട് പൂർണ്ണമായിട്ടും നമുക്ക് ലീക്ക് ചെയ്യിക്കാനായിട്ട് സാധ്യമാകാതെ വരുന്നു. കുറച്ച് ഫ്ലക്സ് ലീക്ക് ചെയ്ത് പോകുന്നു. സോ സെർട്ടൺ എമൗണ്ട് ഓഫ് മാഗ്നറ്റിക് ഫ്ലക്സ് ഇസ് വേസ്റ്റഡ്. മാഗ്നറ്റിക് ഫ്ലക്സ് വേസ്റ്റ് ആകുന്ന പറഞ്ഞാൽ മാഗ്നറ്റിക് എനർജിയാണ് വേസ്റ്റ് ആവുക. ലിങ്കിങ് ക്യാൻ ബി മാക്സിമൈസ്ഡ് ബൈ വൈൻഡിങ് ദ കോയിൽ ഓവർ വൺ അനദർ. ഒരു കോയിലിന് മുകളിൽ മറ്റൊരു കോയിൽ ചുറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ഫ്ലക്സ് ലോസ് ഒരു പരിധി വരെ കുറയ്ക്കാനായിട്ട് സാധിക്കും. അടുത്ത ലോസ് അയൺ ലോസ് എന്ന് പറയാം. അയൺ ലോസ് എന്ന് പറഞ്ഞാൽ എഡി കറണ്ട് മൂലം. എഡി കറണ്ട് എന്താണെന്നുള്ളത് നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ഒരു പീസ് ഓഫ് മെറ്റലുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മാഗ്നറ്റിക് ഫ്ലക്സ് ചേഞ്ച് ചെയ്താൽ അതിൽ സർക്കുലേറ്റിംഗ് രൂപത്തിൽ കറണ്ട് ഉണ്ടാകുന്നതാണ് എഡി കറണ്ട് എന്ന് വിളിക്കുക. വെൻ ചേഞ്ചിങ് മാഗ്നറ്റിക് ഫ്ലക്സ് ലിങ്ക്ഡ് വിത്ത് എ അയൺ കോർ എഡി കറണ്ട്സ് ആർ സെറ്റ് അപ്പ് വിച്ച് ഇൻ ടേൺ പ്രൊഡ്യൂസ് ഹീറ്റ് എനർജി വിച്ച് ഈസ് വേസ്റ്റഡ്. ഇപ്പൊ ട്രാൻസ്ഫോമർ കോറിലാണ് ഈ പറഞ്ഞ അയൺ ലോസ് സംഭവിക്കുക. ട്രാൻസ്ഫോമർ കോർ എന്ന് പറയുന്നത് സോഫ്റ്റ് അയൺ ആണെങ്കിൽ എഡി കറണ്ട്സ് ആർ റെഡ്യൂസ്ഡ് ബൈ യൂസിങ് ലാമിനേറ്റഡ് കോർ ഇൻസ്റ്റെഡ് ഓഫ് എ സോളിഡ് അയൺ ബ്ലോക്ക്. ഒറ്റ ബ്ലോക്കായിട്ട് ഉപയോഗിക്കാതെ പല ചെറിയ ഷീറ്റുകൾ ആയിട്ട് എടുക്കുന്നു. ആ ഷീറ്റുകൾക്കിടയ്ക്ക് ലാമിനേറ്റഡ് കോർസ് ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞാൽ മൈക്ക പോലുള്ള മെറ്റീരിയൽസ് ഉപയോഗിച്ച് അത് ഒട്ടിച്ചു വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഉണ്ടാകുന്ന ലൂപ്പ് ചെയ്യുന്ന കറണ്ടിന്റെ അളവ് അല്ലെങ്കിൽ എഡി കറണ്ടിന്റെ മാഗ്നിറ്റ്യൂഡ് നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും.
അതാണ് പറയുന്നത്. എഡി കറന്റ്സ് ആർ റെഡ്യൂസ്ഡ് ബൈ യൂസിംഗ് ലാമിനേറ്റഡ് കോർ ഇൻസ്റ്റെഡ് ഓഫ് സോളിഡ് അയൺ ബ്ലോക്ക് ബിക്കോസ് ലാമിനേറ്റഡ് കോർ ഇൻ ദ ലാമിനേറ്റഡ് കോർ എഡി കറന്റ്സ് ആർ കൺഫൈൻഡ് വിത്ത് വിതിൻ ദ ലാമിനേഷൻ ആൻഡ് ദേ ഡു നോട്ട് ഗെറ്റ് ആഡഡ് അപ് ടു പ്രൊഡ്യൂസ് ലാർജർ കറന്റ് ഇൻ അനദർ വേർഡ്സ് ദർ പാസ് ആർ ബ്രോക്കൺ ഇൻസ്റ്റെഡ് ഓഫ് കണ്ടിന്യൂസ് വൺസ്. ഇപ്പൊ ഇവിടെ ഫിഗറിൽ കൊടുത്തിരിക്കുന്ന പോലെ സോളിഡ് ആയിട്ടുള്ള ഒറ്റ പീസ് ആണ് കോറായിട്ട് ഉപയോഗിക്കുന്നതെങ്കിൽ അതിലെ കറണ്ട് എഡി കറണ്ട് സർക്കുലേറ്റ് ചെയ്യും, വളരെ എളുപ്പത്തിൽ സർക്കുലേറ്റ് ചെയ്യും. അതുകൊണ്ട് അതുമൂലം ഉണ്ടാകുന്ന ലോസും വളരെ കൂടുതലായിരിക്കും. എന്നാൽ ലാമിനേറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആ വലുത് സൈഡിൽ കാണുന്ന പോലെ അതിന് ചെറിയ ചെറിയ ലൂപ്പുകളായിട്ടേ ഫ്ലോ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ അത് കറണ്ടിന്റെ എഡി കറണ്ടിന്റെ അളവിനെ കുറയ്ക്കാനായിട്ട് നമുക്ക് ലാമിനേറ്റഡ് കോറുകൾ ഉപയോഗിക്കുന്ന വഴി സാധ്യമാകും. അടുത്ത ലോസ് എന്ന് പറഞ്ഞാൽ ഹിസ്റ്റെറിസിസ് ലോസ് ആണ്. മാഗ്നറ്റിക് ഹിസ്റ്റെറിസിസ് എന്ന് പറയുന്നത് നമുക്കറിയാം, ഹിസ്റ്റെറിസിസ് കർവ് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ ഒരു പ്രാവശ്യം മെറ്റീരിയലിനെ മാഗ്നറ്റൈസ് ചെയ്യും, ഡീമാഗ്നറ്റൈസ് ചെയ്യും, തുടർച്ചയായിട്ട് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഹീറ്റ് ലോസ്, ഇപ്പം ബി എച്ച് കർവ് തമ്മിൽ ലാഗ് ചെയ്യുന്നതാണ് ഹിസ്റ്റെറിസിസ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ അതുമൂലം ഉണ്ടാകുന്ന എനർജി ലോസ് ആണ് ഹിസ്റ്റെറിസിസ് ലോസ് എന്ന് പറയുന്നത്. വെൻ ഓൾട്ടർനേറ്റിംഗ് കറണ്ട് ഈസ് പാസ്ഡ് ഇൻ ദ അയൺ കോർ ഈസ് മാഗ്നറ്റൈസ്ഡ് ആൻഡ് ഡീമാഗ്നറ്റൈസ്ഡ് റിപ്പീറ്റഡ്ലി ഓവർ ദ സൈക്കിൾസ് ആൻഡ് സം എനർജി ഈസ് ബീങ് ലോസ്ഡ് ഇൻ ദ പ്രോസസ്. ദിസ് ക്യാൻ ബി മിനിമൈസ്ഡ് ബൈ യൂസിംഗ് സ്യൂട്ടബിൾ മെറ്റീരിയൽ വിത്ത് തിൻ ഹിസ്റ്റെറിസിസ് ലൂപ്പ്. തിൻ ഹിസ്റ്റെറിസിസ് ലൂപ്പുള്ള സോഫ്റ്റ് അയൺ പോലുള്ള മെറ്റീരിയൽസ് ട്രാൻസ്ഫോമർ കോറായിട്ട് ഉപയോഗിച്ചാൽ ഹിസ്റ്റെറിസിസ് ലോസ് നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും. ലോസസ് ഡ്യൂ ടു വൈബ്രേഷൻ ഓഫ് കോർസ്. ഇപ്പോൾ സം ഇലക്ട്രിക്കൽ എനർജി ഈസ് ലോസ്ഡ് ഇൻ ദ ഫോം ഓഫ് മെക്കാനിക്കൽ എനർജി ഡ്യൂ ടു വൈബ്രേഷൻ ഓഫ് കോർസ് ആൻഡ് ഹമ്മിംഗ് നോയ്സ്. ഇപ്പോൾ ട്രാൻസ്ഫോമറിൻ്റെ അടുത്തൂടെ പോകുമ്പോൾ ഒരു ഹമ്മിംഗ് സൗണ്ട് നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ആ ഹമ്മിംഗ് സൗണ്ട് എന്ന് പറയുന്നത് ഇലക്ട്രിക് എനർജിയാണ് സൗണ്ട് എനർജിയൊക്കെ ആയിട്ട് നഷ്ടപ്പെട്ട് പോകുന്നത് എന്ന് ചുരുക്കം. അപ്പോൾ ഹമ്മിംഗ് നോയ്സ് ഡ്യൂ ടു ദ മാഗ്നറ്റോസ്ട്രിക്ഷൻ എഫക്ട്. അപ്പൊ അങ്ങനെ പലതരത്തിലുള്ള എനർജി ലോസസ് ട്രാൻസ്ഫോമർ സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഇൻപുട്ട് പവറും ഔട്ട്പുട്ട് പവറും ഈക്വൽ ആയിട്ട് വരുന്നില്ല. ലെസ് ദാൻ 60% എഫിഷ്യൻസി അപ്പോൾ ട്രാൻസ്ഫോമറിന് ഉണ്ടാകുന്നുള്ളൂ എന്ന് ചുരുക്കം. അപ്പൊ അതാണ് ട്രാൻസ്ഫോമർ. ട്രാൻസ്ഫോമറിന്റെ വർക്കിംഗ് എന്ന് പറയുന്നത് മ്യൂച്വൽ ഇൻഡക്ഷനെ ബേസ് ചെയ്താണ്. ഈ ട്രാൻസ്ഫോമർ ഒരിക്കലും എസിയിൽ മാത്രമേ വർക്ക് ചെയ്യുള്ളൂ, ഡി സിയിൽ അത് വർക്ക് ചെയ്യത്തില്ല. കാരണം ഡി സി എന്ന് പറയുന്നത് സ്റ്റഡി കറണ്ടാണ്, അപ്പൊ അവിടെ മ്യൂച്വൽ ഇൻഡക്ഷൻ നടക്കത്തില്ല. അപ്പോൾ ട്രാൻസ്ഫോമർ എ സി കറണ്ടിനെ ചേഞ്ച് ചെയ്യിക്കുന്ന ഡിവൈസ് ആണ്. ഇൻഡക്ഷൻ കോയിലാണ് ഡി സി കറണ്ടിനെ ചേഞ്ച് ചെയ്യിക്കുന്ന ഉപകരണം എന്ന് പറയുന്നത്. അപ്പോൾ അത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കണ്ടത്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കണ്ട കാര്യങ്ങൾ എൽ സി ആർ സർക്യൂട്ടിലെ റെസൊണൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്, റെസൊണന്റ് ഫ്രീക്വൻസി, ക്വാളിറ്റി ഫാക്ടർ, ക്വാളിറ്റി ഫാക്ടറിന്റെ ഡെഫിനിഷൻ, അതിൻ്റെ ഇക്വേഷന്റെ ഡെറിവേഷൻ നമ്മൾ കണ്ടു. പിന്നെ അതുപോലെ എൽ സി ഓസിലേഷൻസ്, ഇപ്പോൾ ഇൻഡക്ടറും കപ്പാസിറ്ററും ചാർജ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇൻഡക്ടറും കപ്പാസിറ്ററും നമ്മൾ കണക്ട് ചെയ്ത് വെച്ചാൽ അതിലെ കറണ്ട് ഓസിലേറ്റ് ചെയ്യാനായിട്ട് തുടങ്ങുമെന്ന് നമ്മൾ കണ്ടു. അതിൻ്റെ ഫ്രീക്വൻസി ഓഫ് ഓസിലേഷൻ 1/2 π√LC ആണെന്ന് നമ്മൾ കണ്ടു. പിന്നെ ട്രാൻസ്ഫോമർ, ട്രാൻസ്ഫോമറിൻ്റെ പ്രിൻസിപ്പിൾ, അതിൻ്റെ സ്റ്റെപ്പ് അപ്പ് സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോമർ, അതിലുണ്ടാകുന്ന ട്രാൻസ്ഫോമർ ലോസസ്. ഇപ്പം അങ്ങനെ പലതരത്തിലുള്ള ട്രാൻസ്ഫോമർ ലോസസ് സംഭവിക്കുന്നതുകൊണ്ട് ട്രാൻസ്ഫോമറിൻ്റെ എഫിഷ്യൻസി ഒരിക്കലും 100% എഫിഷ്യൻസി ട്രാൻസ്ഫോമർ കിട്ടുന്നില്ല എന്ന് നമ്മൾ കണ്ടു. അപ്പം ഇത്തരം കാര്യങ്ങളാണ് എ സി സർക്യൂട്ട്സിനകത്തുള്ളത്. വളരെ എളുപ്പമുള്ള കാര്യങ്ങളാണ്, ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കി പഠിക്കുക. ഓക്കെ, താങ്ക് യു വെരി മച്ച്. ഹാവ് എ നൈസ് ഡേ.